हरे कृष्ण माता जी। हरे कृष्ण माता जी। जय राधा माधव जय कुंज बिहारी, जय राधा माधव जय कुंज बिहारी, जय गोपी जना वल्लभ जय गिरिवरधारी, जय गोपी जना वल्लभ जय गिरिवरधारी, यशोदनन्दन व्रज जनरञ्जन, यशोदनन्दन व्रज जनरञ्जन, यमुनतीरा वनचारी, यमुनतीरा वनचारी, जय राधा माधव जय कुंज बिहारी, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे, हरे कृष्णा कृष्ण कृष्णा हरे हरे, हरे राम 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 हरे हरे, जय राधा माधव जय कुंज बिहारी। हरे कृष्णा। ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय, ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनशलाकया चक्षुन्मीलितं येन तस्मै श्रीगुरवे नमः। श्रीचैतन्यमनोभीष्टं स्थापितं येन भूतले स्वयं रूपकदा मह्यं ददाति स्वपदान्तिकं। वन्देऽहं श्रीगुरो श्रीयुतपदकमलं श्रीगुरून् वैष्णवांश्च श्रीरूपं साग्रजातं सहगणरघुनाथान्वितं तं सजीवं साद्वैतं सावधूतं परिजनसहितं कृष्ण चैतन्यदेवं श्रीराधा कृष्णपादान् सहगणललिता श्रीविशाखान्वितांश्च। हे कृष्णा करुणा सिन्धो दीनबन्धो जगत्पदे गोपेश गोपिका कान्ता राधाकान्ता नमोऽस्तुते। तप्तकाञ्चन गौराङ्गी राधे वृन्दावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। वाञ्छाकल्पतरुभ्यश्च कृपा सिन्धुभ्येव च पतितानां पावनेभ्यो वैष्णवेभ्यो नमो नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते जयपताकस्वामिन्निति नामिने, नमाचार्यपादाय निधाय कृपप्रदायिने गौरकथा धामदाय नगरग्रामधारिणे, नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिन्निति नामिने, नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशतारिणे, जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे हरे, हरे राम राम हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे, हरे कृष्ण। എല്ലാവർക്കും ഹരേ കൃഷ്ണ. ഇന്നത്തെ വിഷയം കാമവും ക്രോധവും നമ്മളെ വ്യക്തിപരമായി എങ്ങനെ സ്വാധീനിക്കുന്നു എന്നുള്ളതാണ്. ശ്രീമദ് ഭഗവത്ഗീതയിലെ 2-ാം അധ്യായത്തില് 62 മുതൽ 66 വരെയുള്ള ശ്ലോകങ്ങളിലാണ് കാമത്തെ പറ്റിയും ക്രോധത്തെ പറ്റിയും ഓരോ ജീവാത്മാക്കളിൽ അതെങ്ങനെ ഉണ്ടാകുന്നു എന്നതിനെ കുറിച്ച് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. കർമ്മയോഗം എന്ന 3-ാം അധ്യായത്തില് 16-ാമത്തെ അധ്യായത്തിലും ഒക്കെ കാമക്രോധങ്ങളായിട്ടുള്ള ആസുരിക സ്വഭാവത്തെക്കുറിച്ചും ഭഗവാന് അർജുനന് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ ഈ ശ്ലോകങ്ങളെ ഈ അധ്യായത്തൊക്കെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഇന്നത്തെ വിഷയമായിട്ടുള്ള കാമക്രോധം നമ്മളെ എങ്ങനെയാണ് വ്യക്തിപരമായിട്ട് സ്വാധീനിക്കുന്നത് എന്ന് പറയാനായിട്ട് പോകുന്നത്. നമ്മളെല്ലാവരിലും അസൂയ, മത്സരബുദ്ധി, അഹങ്കാരം എന്നിങ്ങനെ പല വിധത്തിലുള്ള കൽമഷങ്ങളായിട്ടുള്ള മോഹവലയങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരാണ് നമ്മളെല്ലാവരും. അഹങ്കാരം, ഭേദബുദ്ധി, ദ്വന്ദ്ം എല്ലാം നമുക്കുണ്ട്.
അപ്പം 6 തരത്തിലുള്ള ഈ കൽമഷങ്ങളാൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണ് നമ്മുടെ മനസ്സ്. ഈ 6 തരത്തിലുള്ള കൽമഷങ്ങൾ എന്ന് പറയുന്നത് കാമം, ക്രോധം, ലോഭം, മോഹം, മത, മാത്സര്യങ്ങൾ എന്നിവയാണ് 6 തരത്തിലുള്ള കൽമഷങ്ങൾ. ഈ 6 കൽമഷങ്ങളാലുമാണ് നമ്മുടെ മനസ്സ് ബന്ധിക്കപ്പെട്ടിരിക്കുന്നത്. ഈ 6 തരത്തിലുള്ള ഈ കൽമഷങ്ങൾക്കും മൂല കാരണമായിട്ടുള്ളതെന്ന് പറയുന്നത് കാമവും ക്രോധവുമാണ്. ഈ കാമത്തിലും ക്രോധത്തിലും തന്നെ ഏറ്റവും പ്രധാനം ആയിട്ട് പറയുന്നത് കാമമാണ്. കാമമാണ് ക്രോധത്തിലേക്കും അതുവഴി മറ്റ് കൽമഷങ്ങളായ ലോഭ, മോഹ, മത, മാത്സര്യങ്ങളിലേക്കും നമ്മളെ നയിക്കുന്നതിന്റെ ഒരു അടിവേര് എന്ന് പറയുന്നത് കാമമാണ്. അപ്പൊ കാമം എന്നാല് അർത്ഥമോഹങ്ങളെല്ലാം തന്നെ കാമമാണ്. സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു ബന്ധത്തിനെ മാത്രമല്ല കാമം എന്ന് പറയുന്നത്. അർത്ഥമോഹങ്ങളെല്ലാം തന്നെ കാമമാണ്. കാമം സ്ഥിതി ചെയ്യുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളിലും മനസ്സിലും ബുദ്ധിയിലുമാണ് കാമം സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ നമ്മുടെ ഒരു യഥാർത്ഥ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. കാമത്തിൽ നിന്നാണ് ക്രോധം ഉണ്ടാകുന്നത്. ഒരു വ്യക്തിയോടോ അല്ലെങ്കിൽ ഭൗതികപരമായിട്ടുള്ള ഒരു വസ്തുവിനോടോ ഭൗതികപരമായിട്ടുള്ള മറ്റെന്തെങ്കിലും വിഷയങ്ങളോടോ ഉള്ള അടക്കാനാവാത്ത പലതരത്തിലുള്ള ആഗ്രഹത്തിനെയാണ് കാമം എന്ന് പറയുന്നത്. ശ്രീമദ് ഭാഗവതത്തില് 11ാമത്തെ സ്കന്ധത്തില് ഭഗവാൻ ഉദ്ധവരോട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഉദ്ധവ, നിന്റെ ശത്രു പുറത്തല്ല, നിന്റെ ഉള്ളിൽ തന്നെയാണെന്ന്. അപ്പൊ കാമക്രോധാദികളെ ശരിയായ രീതിയിൽ നിയന്ത്രിക്കാൻ സാധിച്ചെങ്കിൽ മാത്രം പുറത്തുനിന്ന് ഒരാൾക്കും നമ്മളെ എത്തിക്കാൻ സാധ്യമല്ല. നമ്മൾക്ക് ഒരു പ്രലോഭനം വരില്ല, തോൽവി വരാതിരിക്കാനും വഴിതെറ്റി പോവാതിരിക്കാനെങ്കിൽ നമുക്ക് കാമക്രോധാദികളെ നിയന്ത്രിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഇതിൽ നിന്നെല്ലാം രക്ഷ നേടാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് മനുഷ്യർക്ക് കാമവും ക്രോധവും വരുന്നത്? ക്രോധം വന്നതിന് ശേഷം അവർക്ക് അവരുടെ ബുദ്ധിയിൽ എന്തൊക്കെ സംഭവിക്കുന്നു? അവർക്ക് ബുദ്ധി ഭ്രംശം സംഭവിക്കുന്നു, ബുദ്ധിക്ക് നാശം സംഭവിക്കുന്നു. എങ്ങനെ സംഭവിക്കുന്നു? അതിനുശേഷം അവർക്ക് ചിന്തിക്കാൻ പറ്റാതാകുന്നത് എങ്ങനെയാണ്? ക്രമേണ അവര് അങ്ങനെയുള്ള ഒരു നാശത്തിലേക്ക് പോകുന്നത് എങ്ങനെയാണ്? ഇത് നമ്മളെ വ്യക്തിപരമായിട്ട് നമ്മുടെ മനസ്സിനെ, നമ്മുടെ സ്വഭാവത്തിനൊക്കെ എങ്ങനെയാണ് സ്വാധീനിക്കുന്നത് എന്നുള്ളത് ഭഗവാന് 2ാമത്തെ അധ്യായത്തിൽ 62, 63 ശ്ലോകങ്ങളിൽ ഭഗവാന് അർജുനന് വളരെ വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. 2ാമത്തെ അധ്യായത്തിൽ 62ാമത്തെ ശ്ലോകമാണ് ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷുപജായതേ സംഗാത് സംജായതേ കാമാത് ക്രോധോഭിജായതേ. ഈ ശ്ലോകത്തില് ഭഗവാന് കാമം വരുന്നത് എങ്ങനെയാണ്, നമ്മുടെ മനസ്സിലേക്ക് കാമവും ക്രോധവും ഒക്കെ വരുന്നത് എങ്ങനെയാണെന്നുള്ളത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് ഭഗവാൻ അർജുനന് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആദ്യം നമ്മുടെ മനസ്സിൽ ഒരു കാര്യത്തിനോട് അതിതീവ്രമായിട്ടുള്ള ഒരു ആഗ്രഹം ഉണ്ടാകുന്നു. അതാണ് ധ്യായതോ വിഷയാൻ പുംസ. ഒരു വിഷയത്തെ തന്നെ നമ്മൾ നിരന്തരം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നു. രണ്ടാമതായിട്ട് നമ്മൾ ആ ഒരു തീവ്രമായിട്ട് ആഗ്രഹിച്ച വിഷയത്തോട് ഭയങ്കരമായിട്ടുള്ള ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാക്കിയെടുക്കുന്നു. സംഘസ്തേഷുപജായത, ആ ധ്യാനിച്ച വിഷയത്തോട് നമ്മൾ നിരന്തരം അതിനെപ്പറ്റി ചിന്തിച്ചുകൊണ്ട് അതിനോട് സംഘം ചേർന്നുകൊണ്ടിരിക്കുന്നു. മൂന്നാമതായിട്ട് ആ വിഷയത്തിനോട് നമുക്ക് ആകർഷണമായി കഴിഞ്ഞു. ഈ ഫസ്റ്റിലത്തെ ഈ 2 സ്റ്റെപ്പ് കഴിയുമ്പോൾ തന്നെ നമ്മൾക്ക് ആ വിഷയത്തിനോട് നമ്മൾ നിരന്തരം വിചാരിച്ചുകൊണ്ടിരുന്ന ആ വിഷയത്തിനോട് നമുക്ക് ആകർഷണം വന്നു കഴിഞ്ഞു. അതോടുകൂടി നമ്മുടെ മനസ്സ് ആ കാമം എന്ന് പറയുന്ന ആ വലിയൊരു കെണിയിൽ, ആ മോഹവലയത്തിൽ നമ്മുടെ മനസ്സ് പെട്ടു കഴിഞ്ഞു. അങ്ങനെ സംഗാത് സംജായതേ കാമത്തിലേക്ക് നമ്മുടെ മനസ്സ് അങ്ങനെ പ്രവേശിക്കുന്നു. ആദ്യം നമ്മൾ ആവശ്യത്തിലധികം ഒരു ഭൗതിക വിഷയത്തെ നമ്മൾ ധ്യാനിക്കുന്നു, അതിൽ തന്നെ നമ്മൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു, ധ്യാനിക്കുന്നു. ഈ കാമം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് എത്തുന്നത് ആദ്യം ഒരു വിഷയത്തെ നമ്മൾ ധ്യാനിക്കുന്നു. ധ്യാനം എന്ന് പറഞ്ഞ ഫസ്റ്റ് ഇതിൽ കൂടിയാണ് നമ്മുടെ മനസ്സ് വരുന്നത്. ശേഷം ആ വിഷയത്തിനോട് അമിതമായിട്ടുള്ള ഒരു അടുപ്പവും ആകർഷണവും നമുക്ക് ഉണ്ടാകുന്നു. അതിനോടൊരു ആസക്തി, ഒരു അറ്റാച്ച്മെന്റ് നമുക്കുണ്ടാകുന്നു. അതിൽ നിന്ന് ആ അമിതമായിട്ടുള്ള അടുപ്പത്തിൽ നിന്നാണ് നമുക്ക് കാമം എന്ന് പറയുന്ന ആ ഒരു ആകർഷണത്തിലേക്ക് നമ്മൾ ചെല്ലുന്നത്. അങ്ങനെയാണ് കാമം നമ്മുടെ മനസ്സിലേക്ക് ഉണ്ടാവുന്നത്. അപ്പം ധ്യാനം, ആസക്തി, ധ്യാനത്തിൽ നിന്നും ആസക്തിയിലേക്കാണ് നമ്മൾ കാമത്തിലേക്ക് പ്രവേശിക്കുന്നത്. ഈ കാമത്തിൽ നിന്ന് ഇങ്ങനെ നമ്മുടെ മനസ്സിലേക്ക് വന്നു ചേരുന്ന ഈ കാമത്തിൽ നിന്ന് നിരാശ വരുമ്പോഴാണ് മനുഷ്യന്റെ മനസ്സിൽ ക്രോധം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലേക്ക് മനുഷ്യൻ വരുന്നത്. ആദ്യത്തെ 3 സ്റ്റെപ്പ് വരെ നമുക്ക് ഒരു പരിധി വരെയൊക്കെ നമുക്ക് നമ്മുടെ മനസ്സിനെ നിയന്ത്രിച്ച് നിർത്താനായിട്ട് സാധിക്കും. ധ്യാനിക്കുമ്പോഴും നമ്മൾ ആ വിഷയത്തിനോട് ഒരു ആസക്തി പുലർത്തുമ്പോഴും ആ കാമമായിട്ട് നമ്മൾ ആ മനസ്സ് അതിലേക്ക് വീഴുമ്പം നമുക്ക് ഒരു വിധമൊക്കെ നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ സാധിക്കും. പക്ഷെ ഈ ഒരു കാമത്തിൽ നമുക്ക് നിരാശ വന്നു കഴിയുമ്പോൾ നമ്മൾ നിയന്ത്രിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള ക്രോധത്തിലേക്ക് നമ്മുടെ മനസ്സ് പ്രവേശിക്കുന്നു. പക്ഷെ ആ 4ാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ക്രോധത്തിലേക്ക് നമുക്ക് എത്തിയപ്പോൾ നാം ആഗ്രഹിച്ച ഒരു കാര്യം അത് അതേപടി നടക്കാതെ വരുമ്പോൾ, അല്ലെങ്കിൽ നാം വിചാരിച്ച രീതിയിലുള്ള ഒരു ഫലം ലഭിക്കാതെ വന്നപ്പോൾ നമ്മുടെ മനസ്സാകെ കലുഷിതമാകും. അങ്ങനെ നമുക്ക് കടുത്ത നിരാശ വരും. ആ കടുത്ത നിരാശയിൽ നിന്നാണ് നമ്മുടെ മനസ്സിലേക്ക് ക്രോധം എന്ന് പറയുന്ന ആ ഒരു വികാരം ഇരച്ചു കയറുന്നത്.
അങ്ങനെ ഘട്ടം ഘട്ടമായിട്ടാണ് നമ്മുടെ മനസ്സ് ക്രോധം എന്ന് പറഞ്ഞ ആ ഒരു ഇതിലേക്ക് അടിമപ്പെട്ടു പോകുന്നത്. അപ്പൊ അമിതമായിട്ടുള്ള ധനമോഹം, സ്ഥാനമാനങ്ങൾ ലഭിക്കുവാനുള്ള ആഗ്രഹം, സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ബന്ധം, പേരും പ്രശസ്തിയും ലഭിക്കുവാനുള്ള ആഗ്രഹം, മറ്റുള്ളവരുടെ ധനത്തെ തട്ടിയെടുക്കുക, സ്ഥാനമാനങ്ങൾ തട്ടിയെടുക്കുക, മറ്റുള്ള ഒരാളുടെ കഴിവിൽ അസൂയ പൂണ്ട് അവരെ ഇല്ലായ്മ ചെയ്യുക, സ്വത്തിനും സ്ഥാനമാനങ്ങൾക്കും സ്ത്രീക്കും വേണ്ടിയിട്ട് കൊല്ലുക, ഇങ്ങനെ ക്രൂരമായ തരത്തിലും പല തരത്തില് പല പല ഭാവത്തില് പല പല രൂപത്തിലും പല അളവിലുമാണ് ഓരോ മനുഷ്യന്റെ ഉള്ളില് ഈ കാമം എന്ന വികാരം പ്രവർത്തിക്കുന്നത്. പല അളവില് പല രൂപത്തിലും പല ഭാവത്തിലുമാണ് കാമം പ്രവർത്തിക്കുന്നത്. അപ്പൊ മനുഷ്യന്റെ മനസ്സ് നമുക്ക് എത്രയൊക്കെ സുഖ സൗകര്യങ്ങൾ നേടിയാലും നമുക്ക് അതിലൊന്നും തൃപ്തി വരുന്നില്ല. നമുക്ക് എപ്പോഴും ഭൗതിക വിഷയങ്ങളായിട്ടുള്ള ആഗ്രഹങ്ങളിൽ നമ്മുടെ മനസ്സ് എപ്പോഴും ഇങ്ങനെ മുഴുകിക്കൊണ്ടേയിരിക്കും. നമുക്ക് ഒന്നിൽ നിന്ന് മറ്റൊന്നിലേക്ക് പൂന്താനം നമ്പൂതിരി ജ്ഞാനപ്പാനയിൽ പറയുന്നത് പോലെ 10 കിട്ടുകിൽ 100 മതിയെന്നും 100 സഹസ്രം മതിയെന്നും പറയുന്നത് പോലെ വീണ്ടും വീണ്ടും ഭൗതിക തൃഷ്ണയിൽ മുഴുകി നമുക്കത് ഓരോ ആഗ്രഹങ്ങളെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അതിൽ നിരന്തരമായിട്ട് നമ്മൾ പ്രയത്നിച്ചുകൊണ്ടേയിരിക്കുവാണ്. അപ്പൊ അങ്ങനെയുള്ള ആഗ്രഹങ്ങളൊക്കെ നടക്കാതെ വരുമ്പോൾ നമ്മുടെ മനസ്സ് അമിതമായിട്ടുള്ള ക്രോധത്തിന് അടിമപ്പെടുന്നു. 63-ാമത്തെ ശ്ലോകത്തിലെ 2-ാമത്തെ അധ്യായത്തിലെ ക്രോധാത് ഭവതി സമ്മോഹ സമ്മോഹാത് സ്മൃതി വിഭ്രമ സ്മൃതി ഭ്രംശാത് ബുദ്ധിനാശോ ബുദ്ധിനാശാത് പ്രണശ്യതി. ഒരു വ്യക്തി ഇങ്ങനെ കാമത്തിൽ നിന്ന് ക്രോധത്തിലേക്ക് എത്രത്തോളം അടിമപ്പെടുന്നുവോ അതിനനുസരിച്ച് ആ വ്യക്തിയുടെ മനസ്സിന്റെ നിയന്ത്രണം പൂർണ്ണമായിട്ട് നഷ്ടപ്പെടുന്നു. അങ്ങനെ മായയിൽ വീഴുന്നു. അങ്ങനെ മായയ്ക്ക് വശംവദനായിട്ടുള്ള അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് പിന്നീട് ഒന്നും ചിന്തിക്കാൻ സാധിക്കുന്നില്ല. ആ ക്രോധം എന്ന് പറയുന്ന ആ ഒരു അവസ്ഥയിലേക്ക് വന്നു കഴിയുന്ന ഒരു വ്യക്തിക്ക് പിന്നീട് ഒന്നിനെ പറ്റിയും ചിന്തിക്കാനുള്ള ഒരു അവസ്ഥയിലേക്ക് വരുന്നില്ല. ബുദ്ധി അതിന് അനുയോജിക്കുന്നില്ല. അപ്പൊ ആ വ്യക്തിയുടെ ചിന്താശേഷി നഷ്ടപ്പെടുന്നു. ആ വ്യക്തിക്ക് ശരി ഏതാണ് തെറ്റ് ഏതാണെന്ന് തിരിച്ചറിയാൻ കഴിയാതെ ആവുന്നു. അപ്പോ നമുക്ക് ഒരു വ്യക്തിയോട് ഇപ്പം നമ്മുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഒരു വ്യക്തിയോട് ഇപ്പം നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ നമ്മൾക്ക് ദേഷ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആ വ്യക്തിയോട് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് അവർക്ക് വിഷമം വരുന്ന രീതിയിൽ നമ്മുടെ മനസ്സിലും വായിലും വരുന്ന വാക്കുകളൊക്കെ നമ്മൾ വിളിച്ചു പറയും. അപ്പൊ നമുക്ക് എന്ത് പറയണം എന്ത് പറയരുത് എന്നുള്ളൊരു ബോധം നമുക്ക് ഉണ്ടാകുന്നില്ല. ആ വ്യക്തി ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മളെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള വ്യക്തിയാവാം, നമ്മൾക്ക് വളരെ ഉപകാരം ചെയ്തിട്ടുള്ള നമ്മുടെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു വ്യക്തിയായിരിക്കാം. പക്ഷെ ആ ഒരു സ്പോട്ടില് ആ ഒരു നിമിഷത്തിന്റെ ഒരു ഇതിൽ നമ്മൾ അതെല്ലാം മറന്നിട്ട് നമ്മൾ ആ വ്യക്തിയോട് വളരെ മോശമായിട്ട് പറയുകയും ആ വ്യക്തിക്ക് വേദന ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ നമ്മൾ എന്താ പറയാ പറയാൻ പാടില്ലാത്തതൊക്കെ പറഞ്ഞ് അവരെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പലതും പറയുന്നു. അങ്ങനെ നമ്മൾ അത്രമേൽ ക്രോധത്തിന് നമ്മൾ അടിമപ്പെടുന്നു. അപ്പൊ ഈ ക്രോധം കൊണ്ട് അത്രയേറെ നമുക്ക് ബുദ്ധിമുട്ടാണ് ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ ക്രോധത്തിന്റെ മോഹം, അങ്ങനെ നമ്മൾ ക്രോധത്തിന്റെ മോഹവലയത്തിൽ പെടുന്നു. ക്രോധാത് ഭവതി സമ്മോഹ. അങ്ങനെ നമ്മൾക്ക് അങ്ങനെയുള്ള ഒരു ക്രോധം വന്നു കഴിയുമ്പം നിരന്തരമായിട്ട് നമ്മൾ അങ്ങനെ ക്രോധത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ഓർമ്മയ്ക്ക് പിഴവ് സംഭവിക്കും. ഓർമ്മക്കുറവ് നമുക്ക് ഉണ്ടാവുന്നു. പറയാൻ പാടില്ലാത്ത പ്രവൃത്തികൾ പറയാൻ അങ്ങനെ നമുക്ക് നമ്മുടെ ബുദ്ധി ശരിയായ രീതിയിൽ നമുക്ക് പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ നമ്മുടെ ബുദ്ധിക്ക് നാശം സംഭവിക്കുന്നു. പിന്നീട് നമുക്ക് ഗുണപരമായിട്ടുള്ള ഒരു കാര്യവും നമുക്ക് ചിന്തിച്ചെടുക്കാൻ സാധിക്കും. നമുക്ക് ഓർമ്മയില്ലെങ്കിൽ നമുക്ക് ഒരു കാര്യവും നമുക്ക് ശരിയായ രീതിയിൽ ശരിയായ സമയത്ത് നമുക്ക് ചിന്തിച്ച് പ്രവർത്തിക്കാനുള്ള ആ ഒരു ശേഷി നമുക്ക് നഷ്ടപ്പെടുന്നു. അങ്ങനെ നമ്മുടെ ബുദ്ധിക്ക് നാശം സംഭവിക്കുന്നു. ബുദ്ധിനാശാത് പ്രണശ്യതി. ഇങ്ങനെ പലതരത്തിൽ നമുക്ക് നമ്മളെ തന്നെ നേർവഴിക്ക് നയിക്കാനുള്ള ഒരു ബുദ്ധി നമ്മളിൽ സ്വയം ഉണ്ടാകുന്നില്ല. ഇങ്ങനെ ഈ ക്രോധത്തിന് അടിമപ്പെട്ട് കഴിയുമ്പോൾ നമ്മുടെ ബുദ്ധിക്ക് ഓർമ്മക്കുറവും ഇത് സംഭവിച്ചു കഴിയുമ്പോൾ നമുക്ക് നല്ലത് ചിന്തിക്കാൻ പറ്റുന്നില്ല. എങ്ങനെ നമുക്കും മറ്റുള്ളവർക്കും ഒക്കെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രീതിയിൽ നമ്മൾ അറിയാതെ നമ്മളിൽ നിന്ന് അങ്ങനെയുള്ള പെരുമാറ്റങ്ങൾ ക്രോധം കൊണ്ട് ഉണ്ടാകുന്നു. അപ്പൊ ഇങ്ങനെ പലതരത്തിലുള്ള കാമശക്തിയിൽ ജീവിച്ച് മനുഷ്യന് അല്പബുദ്ധികളായിട്ട് മാറുന്നു, ക്രൂരന്മാരായിട്ട് മാറുന്നു. ഇങ്ങനെയുള്ളവരെ ഭഗവാന് 16-ാമത്തെ അധ്യായത്തിലെ 7, 8, 9 ശ്ലോകങ്ങളിലൊക്കെ ഭഗവാന് അസുര സ്വഭാവികൾ എന്നാണ് ഭഗവാൻ വിളിക്കുന്നത്. അങ്ങനെയുള്ള അസുര സ്വഭാവികൾക്ക് എന്താണ് ചെയ്യേണ്ടത് ചെയ്യരുതാത്ത എന്തെന്ന് അവർക്ക് അറിയുന്നില്ല. അവരില് വിശുദ്ധി, നല്ല പെരുമാറ്റം, സത്യസന്ധത ഒന്നുമില്ല അവർക്ക് പ്രപഞ്ചത്തെ കുറിച്ച് അറിയില്ല. അതിന്റെ നിയന്താവായിട്ടുള്ള ഭഗവാനെ കുറിച്ചോ അവർക്കറിയില്ല. അവർ ഭഗവാനിൽ വിശ്വസിക്കുന്നില്ല. അപ്പൊ അങ്ങനെ അടക്കാനാവാത്ത കാമത്തിൽ പെട്ട് ദമ്പം, മതം, മാത്സര്യം, ദുരഭിമാനം, അഹങ്കാരം ഇവയെല്ലാം കൊണ്ട് സ്വന്തം ബുദ്ധിയെ നശിപ്പിച്ച് അവര് വളരെ തരം താണ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇപ്പൊ വളരെ നിസാരമായിട്ടുള്ള കാര്യസാധ്യത്തിന് വേണ്ടി വളരെ വൃത്തിഹീനമായിട്ടുള്ള കർമ്മങ്ങൾ ചെയ്ത് അവനവനും കുടുംബത്തിനും സമൂഹത്തിനും ലോകത്തിന് തന്നെ കടുത്ത നാശം ഉണ്ടാക്കുന്നതാണ് ഈ കാമം എന്ന് പറയുന്നത്. മനുഷ്യ മനസ്സിൽ ഓരോരുത്തരുടെ മനസ്സിലും പല അളവിൽ രൂപപ്പെടുന്ന ഓരോ തരത്തിലുള്ള കാമം കൊണ്ട് ഈ ലോകത്തിന് തന്നെ നാശം സംഭവിക്കുന്നു എന്ന് ഭഗവാൻ കാമയേഷ ക്രോധയേഷ 3-ാമത്തെ അധ്യായത്തിൽ 37-ാമത്തെ ശ്ലോകമായ കാമയേഷ ക്രോധയേഷ രജോദ്ഗുണ സമുദ്ഭവ മഹാശനോ മഹാപാപ്മ വിധേനമിക വൈരിണം.
എന്നുള്ള അധ്യായത്തിൽ പറഞ്ഞു ഈ ലോകത്തിന് തന്നെ നാശം വിതയ്ക്കുന്നതാണ് കാമം എന്ന് പറയുന്നത്. അപ്പൊ കാമം അത്രമേൽ മഹാവിപത്താണ്. ഒരു മനുഷ്യന്റെ മനസ്സിലുണ്ടാകുന്ന കാമം സമൂഹത്തിനും അവനവനും ചുറ്റുപാടുള്ളവർക്കും എല്ലാവർക്കും വളരെ വിപത്ത് സൃഷ്ടിക്കുന്നതാണ് ഈ കാമം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഈ കാമം കൊണ്ടാണ് ഈ ക്രോധത്തിലേക്ക് നമ്മൾ വരുന്നത്. അപ്പൊ കാമം എങ്ങനെയാണ് ഒരു വ്യക്തിയിൽ, ഈ കാമം ഒരു മനുഷ്യന്റെ മനസ്സിലേക്ക് അമിതമായിട്ട് വളർന്നു കഴിയുമ്പോൾ ആ മനുഷ്യനിൽ കാണുന്ന പ്രധാന ലക്ഷണം എന്നത് അയാളിൽ സത്യസന്ധത എന്ന് പറയുന്ന വലിയൊരു സാത്വിക ഗുണമുള്ള ഒരു ക്വാളിറ്റി ഇല്ലാതാവുന്നു എന്നുള്ളതാണ്. അയാള് അങ്ങനെയുള്ള ഒരു വ്യക്തി തന്റെ കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യും. ആ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന എന്തെങ്കിലും ഒരു ആഗ്രഹം, എന്ത് ചെയ്യാനാണെങ്കിലും എന്ത് നേടിയെടുക്കാനാണെങ്കിലും അത് തനിക്ക് യോഗ്യതയുള്ളതാണോ, അത് തനിക്ക് നേടിയെടുക്കേണ്ടതാണോ എന്നൊന്നും ചിന്തയില്ല. തനിക്ക് യോഗ്യതയുള്ളതാണെങ്കിലും ശരി, ഇല്ലാത്തതാണെങ്കിലും ശരി, അതിനെ നേടിയെടുക്കണം എന്നുള്ള ഒരൊറ്റ ചിന്ത മാത്രമേ ഉള്ളൂ. അതിനു വേണ്ടിയിട്ട് എന്തും ചെയ്യും. അതിനുവേണ്ടി കൂടെ നിൽക്കുന്നവരെ വഞ്ചിക്കും, ചതിക്കും, ചിലപ്പോൾ കൊല്ലുക തന്നെ ചെയ്യും. അങ്ങനെയുള്ള വലിയ വലിയ ക്രൂര കൃത്യങ്ങളിലേക്ക് അവർ പോകും. തന്റെ കൂടെ നിൽക്കുന്നവരെ ചതിക്കുന്നതിനോ വഞ്ചിക്കുന്നതിനോ ഒന്നും അങ്ങനെയുള്ളവർക്കൊന്നും യാതൊരു മടിയോ കുറ്റബോധമോ ഒന്നും അങ്ങനെയുള്ളവരുടെ മനസ്സിലുണ്ടാവുന്നില്ല. അവരുടെ മനസ്സിൽ നല്ല നല്ല ഗുണങ്ങളൊന്നും, ദയ, കരുണ, സ്നേഹം ഒക്കെ നശിക്കുന്നു അവരുടെ മനസ്സിൽ. അപ്പൊ ഇങ്ങനെ അല്പമായിട്ടുള്ള ആഗ്രഹത്തിന് വേണ്ടിയിട്ട് എന്തും ചെയ്യുവാൻ മടിയില്ലാത്ത ആസുര സ്വഭാവികളായിട്ട് മാറുവാണ് ഈ അമിതമായിട്ടുള്ള കാമത്തിനും ക്രോധത്തിനും അടിമപ്പെട്ട വ്യക്തികൾ ക്രമേണ. അപ്പം നമ്മുടെ ഈ ലോകം ഭഗവാൻ സൃഷ്ടിച്ചിരിക്കുന്നത് മായയാലാണ്. അപ്പൊ ഈ കാമം എന്ന ഈ ഒരു വികാരമാണ് നമ്മളെ ഈ ഭൗതിക ലോകത്തിൽ വീണ്ടും വീണ്ടും ബന്ധനസ്ഥരാക്കുന്നത്. പലതരത്തിലുള്ള ആഗ്രഹങ്ങളാണ് നമ്മളെ വീണ്ടും വീണ്ടും ഈ ഭൂമിയിലെ ജനന മരണ ചക്രങ്ങളിൽ നമ്മളെ നിരന്തരം പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ഭയാനകമാണ് ഈ കാമം എന്ന് പറയുന്ന ഈ ഒരു വികാരം എന്ന് പറയുന്നത്, അഥവാ ഈ ഭൗതിക വിഷയങ്ങളോടുള്ള അമിതമായിട്ടുള്ള ആസക്തി മൂലം സംഭവിക്കുന്നതെന്ന് ഭഗവാൻ നമുക്ക് വളരെ വ്യക്തമായിട്ട് ഈ അധ്യായത്തിൽ, ഈ ശ്ലോകങ്ങളിലൂടെ നമുക്ക് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. കാമം എന്ന് പറയുന്നത് രജോ ഗുണ സ്വഭാവവും ക്രോധം തമോ ഗുണ സ്വഭാവമാണ്. അതിനാൽ നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന് പറയുന്നത് നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. ഈ ശ്ലോകങ്ങളിൽ നിന്ന് അത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മുടെ ശത്രു എന്ന് പറയുന്നത് പുറത്തു നിന്നല്ല, നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. നമ്മളെ ഏറ്റവും തരം താഴ്ത്തുന്ന രീതിയിലുള്ള വലിയൊരു ശത്രു നമ്മുടെ ഉള്ളിൽ തന്നെയാണ് കുടികൊള്ളുന്നത്. അപ്പൊ ആ അനുഭവിച്ചിട്ടുള്ള കുറേയേറെ ഉദാഹരണങ്ങൾ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ, ഇതിഹാസങ്ങളിലൊക്കെ നമുക്ക് വളരെയേറെ എല്ലാവരും കേട്ടിട്ടുണ്ട്, എല്ലാവർക്കും അറിയാവുന്ന കുറെ ഉദാഹരണങ്ങളുണ്ട്. നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ കാണുവാനായിട്ട് സാധിക്കും. രാമായണം, ഭാഗവതം, മഹാഭാരതം പോലുള്ള നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും. അപ്പോൾ ഒരു കഥയാണ് നമ്മുടെ ഭാഗവത മഹാത്മ്യത്തില്, ശ്രീമദ് ഭാഗവതത്തില് ആത്മദേവൻ, ദുന്ദുകാരിയുടെ ഒരു കഥയുണ്ട്. ആത്മദേവൻ എന്ന് പറഞ്ഞ ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് കുറെ ജന്മങ്ങളായിട്ട് അദ്ദേഹത്തിന് പുത്രഭാഗ്യമില്ല. പിന്നെ പുത്രഭാഗ്യമില്ല. അദ്ദേഹം അതിലിങ്ങനെ ദുഃഖിച്ചിരിക്കുമ്പോൾ അദ്ദേഹം ഒരു മുനിയെ കാണാൻ ഇടയാകുന്നു. അപ്പൊ അങ്ങനെ ആ മുനിയുടെ അനുഗ്രഹത്താൽ അദ്ദേഹത്തിന് ഒരു മാമ്പഴം ലഭിക്കുകയാണ്. പക്ഷെ അദ്ദേഹത്തിന് ആ മുനി ജ്ഞാനദൃഷ്ടി കൊണ്ട് അദ്ദേഹത്തിന് ഇനി വരുന്ന 7 ജന്മങ്ങളിലും പുത്രഭാഗ്യം ഇല്ല. അപ്പൊ ആ മുനി ഈ ആത്മദേവനെ ഒരുപാട് ഉപദേശിക്കും. അങ്ങക്ക് ഇനിയുള്ള വരുന്ന 7 ജന്മങ്ങളിലും അങ്ങക്ക് പുത്രയോഗം ഇല്ല, അങ്ങനെയുള്ള ഒരു ഭാഗ്യമില്ല. അപ്പം ഇല്ലാത്ത യോഗത്തിനെ അങ്ങ് ഉണ്ടാക്കിയെടുത്താൽ അങ്ങ് അത് ഒരു പുത്രൻ ഉണ്ടായി കഴിഞ്ഞാൽ അങ്ങക്ക് ഒരുപാട് ദുരിതം അനുഭവിക്കേണ്ടി വരും എന്ന് പറയുന്നത്. എന്നിട്ടും ആത്മദേവൻ ഒരുപാട് ശഠിക്കും. തന്റെ ആ ഒരു ഉദ്ദേശത്തിൽ തന്നെ ഉറച്ചു നിൽക്കും. എന്ത് തന്നെയാണെങ്കിലും ഞാൻ സഹിച്ചോളാം, പിന്നെ എനിക്ക് എന്തായാലും ഒരു പുത്രനെ വേണം എന്ന് പറയും. എന്നിട്ട് ആ സന്യാസി വര്യന് അദ്ദേഹത്തിന് ഒരു മാമ്പഴം കൊടുക്കും. ആ മാമ്പഴം ഭാര്യയ്ക്ക് കൊണ്ട് കൊടുക്കും. ഭാര്യയ്ക്ക് അത് കഴിക്കാൻ മടിയാകും. അപ്പൊ ഭാര്യയ്ക്ക് മക്കൾ ഉണ്ടാവുന്നതിലൊക്കെ വളരെ മടി, മക്കളെ വളർത്താനും പ്രസവിച്ച് വളർത്താനും ഒക്കെ ഭയങ്കര ഒരു മടിയുള്ള കൂട്ടത്തിലാണ്. പ്രസവിക്കാൻ താല്പര്യമില്ല, സൗന്ദര്യ സംരക്ഷണത്തിലൊക്കെ വലിയ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ ഭാര്യ. അപ്പം ഭാര്യ അത് കഴിക്കില്ല. അദ്ദേഹം ഭർത്താവിനെ അത് കഴിച്ചു എന്ന് ബോധിപ്പിക്കും. അപ്പം ആ ഭാര്യ ദുന്ദുലി ആണെന്ന് തോന്നുന്നു, ഭാര്യ ആത്മദേവന്റെ ഭാര്യയുടെ പേര്. അപ്പൊ ദുന്ദുലി ഭർത്താവിനെ ഇത് അറിയിക്കില്ല. ഭർത്താവിനോട് പറയും ഞാൻ ഈ മാമ്പഴം ഞാൻ കഴിച്ചു എന്ന് പറയും. പക്ഷെ അത് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നിട്ട് തന്റെ സഹോദരിയോട് ഈ വിവരം പറയും. ഇങ്ങനെ അദ്ദേഹം ഒരു മാമ്പഴം, സന്യാസി അനുഗ്രഹിച്ച് നൽകിയ മാമ്പഴം ഞാൻ കഴിച്ചിട്ടില്ല, ഞാൻ എന്ത് ചെയ്യും, അദ്ദേഹത്തിന് എനിക്കൊരു കുഞ്ഞിനെ കൊടുക്കാനും സാധ്യമല്ല അതുകൊണ്ട്. അപ്പൊ അനിയത്തി പറയും ഞാനിപ്പോൾ ഗർഭിണിയാണ്, എനിക്കൊരു 10 മാസം കഴിയുമ്പോൾ എനിക്കൊരു കുഞ്ഞ് പിറക്കും. അപ്പോൾ ജ്യേഷ്ഠത്തിക്ക് ധൈര്യമായിട്ട് ആ കുഞ്ഞിനെ ജ്യേഷ്ഠത്തിയുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ് വളർത്താമെന്ന് പറയും. അങ്ങനെ അവർക്കൊരു കുഞ്ഞുണ്ടായി. അനിയത്തിയുടെ കുഞ്ഞ് വന്നിട്ട് ഇവര് അവരുടെ വീട്ടിൽ വളർത്തുന്ന പശുവിന് കൊടുക്കും. ആ പശുവിന് ഒരു കുഞ്ഞുണ്ടാവും, അതാണ് ഗോകർണൻ എന്ന് പറഞ്ഞത്. പശു ഒരു മനുഷ്യക്കുട്ടിക്ക് ജന്മം നൽകും. ചെവി പശുവിൻ്റെത് പോലത്തെ ഉള്ള ചെവി ആയതുകൊണ്ട് അതിന് ഗോകർണൻ എന്നുള്ള നാമവും ലഭിച്ചു.
അങ്ങനെ ധുന്തുകാരി ഈ സഹോദരി പുത്രനെയാണ് സ്വന്തം മകനായിട്ട് ആത്മദേവൻ വളർത്തുന്നത്. അങ്ങനെയുള്ള ആ ധുന്തുകാരി വളരെ ദുഷിച്ച ബ്രാഹ്മണ കുടുംബത്തിലാണ് ജനിച്ചത്, ബ്രാഹ്മണകുമാരനാണ്. എന്നിട്ടും അത് അങ്ങനെയുള്ള ഒരു ഗുണങ്ങളും ഇല്ലായിരുന്നു. വളരെയധികം ദുഷിച്ച സ്വഭാവത്തിനുടമയായിരുന്നു ധുന്തുകാരി. ദുഷിച്ച ഭക്ഷണം കഴിക്കുന്നവൻ, മോഷ്ടാവാണ്, എപ്പോഴും ക്രോധം പ്രകടിപ്പിച്ചുകൊണ്ട് നടക്കുന്നവൻ, അന്യരുടെ വീട് തരം കിട്ടിയാൽ തീ വെക്കും, കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികളൊക്കെ എടുത്ത് കിണറ്റിലിടും, എപ്പോഴും ആയുധങ്ങൾ ധരിച്ചുകൊണ്ട് നടക്കും. അത് അങ്ങനെയുള്ള ആ ആയുധങ്ങൾ എപ്പോഴും ധരിച്ചുകൊണ്ട് നടന്ന മൃഗങ്ങളെ വേട്ട ചെയ്യുന്നതിലും മൃഗങ്ങളെ കൊല്ലുന്നതിലും ഒക്കെ വളരെയധികം സന്തോഷം കണ്ടെത്തിയിരുന്നു. ദീനന്മാരെയും അന്ധന്മാരെയും ഒക്കെ ഉപദ്രവിക്കുക, ആരോടും കരുണയോ സ്നേഹമോ ദയോ അങ്ങനത്തെ ഒരു വികാരവും ഇല്ല. ദുഷ്ടജനങ്ങളുമായി മാത്രമാണ്, ഏറ്റവും അധപതിച്ച സമൂഹത്തില് സാമൂഹ്യ വിരുദ്ധരുമായിട്ടുള്ള അങ്ങനെയുള്ള ദുഷിച്ച ആൾക്കാരുമായിട്ടാണ് ധുന്തുകാരി എപ്പോഴും സംസർഗം ചെയ്തുകൊണ്ടിരുന്നത്. വേശ്യാസംഗമം ഉണ്ടായിരുന്നു അദ്ദേഹത്തിന്. അപ്പൊ അദ്ദേഹത്തിന്റെ ഈ വഴിപിഴച്ച ഒരു ജീവിതത്തില് ആത്മദേവൻ, ധുന്തുകാരിയുടെ പിതാവായിട്ടുള്ള ആത്മദേവന്റെ സ്വത്ത് മുഴുവൻ ധുന്തുകാരി നശിപ്പിക്കുകയാണ്. മാതാപിതാക്കളെ ഉപദ്രവിക്കും, അടിക്കും, വീട്ടിലുള്ള പിന്നെ പാത്രങ്ങളെല്ലാം എടുത്ത് നശിപ്പിക്കും, സ്വത്ത് നശിപ്പിച്ചു, അങ്ങനെ എല്ലാ തരത്തിലും വളരെ വളരെ ഉപദ്രവകാരിയായിട്ടായിരുന്നു അദ്ദേഹം. അപ്പൊ ധുന്തുകാരിയുടെ അസന്മാർഗിക ജീവിതത്തില് വളരെ മനസ്സുമടുത്ത പിതാവ് വളരെയധികം ദുഃഖിക്കുകയും അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ മകനായ ഗോകർണൻ വളരെയധികം ധർമ്മിഷ്ഠനായിട്ടുള്ള ഒരു പുത്രനായിരുന്നു. അദ്ദേഹം ആത്മജ്ഞാനിയായിരുന്നു. അപ്പൊ ആ പിതാവിന് അദ്ദേഹം ഗോകർണൻ ആത്മോപദേശം നൽകുവാണ്. ആത്മോപദേശം ചെയ്തു. അങ്ങനെ പുത്രന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹം വാനപ്രസ്ഥം സ്വീകരിച്ച് മനസ്സിൽ ഭഗവാനെ നിരന്തരം സ്മരിച്ചുറപ്പിച്ച് ഭാഗവതം ദശമസ്കന്ധം നിരന്തരം പാരായണം ചെയ്ത് ഭഗവാനോട് ചേർന്ന് മുക്തനായി. അതിനുശേഷം ധുന്തുകാരിക്ക് നല്ല അച്ഛനില്ല, പിന്നെ അമ്മയെ ഉപദ്രവിക്കാൻ തുടങ്ങി, സ്വത്ത് അമ്മയുടെ അടുത്തുനിന്ന് പിടിച്ചു പറിച്ചെടുക്കാൻ തുടങ്ങി, ഇല്ലെങ്കിൽ അമ്മയെ അടിച്ചു കൊല്ലും, കിണറ്റിലിടും എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അമ്മയെ ഉപദ്രവിച്ചു. അമ്മ പേടിച്ച് കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യാണ്. ധുന്തുലി മകനെ പേടിച്ച് കിണറ്റിൽ ചാടി ആത്മഹത്യ ചെയ്യുന്നു. അതോടുകൂടി അച്ഛനും അമ്മയും ഇല്ലാതായതോടുകൂടി ധുന്തുകാരി തന്റെ വീട്ടിലേക്ക്, ആ വീട്ടിന്റെ ഭരണാധികാരിയായി മാറി. അപ്പൊ അങ്ങനെ വീട്ടിലേക്ക് 4-5 വേശ്യാ സ്ത്രീകളുമായിട്ടുള്ള സംഘം ഉള്ളതുകൊണ്ട് തന്നെ 4-5 വേശ്യാ സ്ത്രീകളെ ആ വീട്ടിൽ കൊണ്ടുവന്ന് അദ്ദേഹം താമസിപ്പിക്കാൻ തുടങ്ങി. അപ്പം ആ വേശ്യാ സ്ത്രീകളിൽ വളരെയധികം പിന്നെ മനസ്സർപ്പിച്ചിരിക്കുന്ന ഒരു വ്യക്തിയാണ്. അത്രയധികം കാമാന്ധനായിട്ടാണ് അദ്ദേഹം ഉള്ളത്. അപ്പൊ ആ സ്ത്രീകൾ എന്തൊക്കെ പറഞ്ഞാലും അദ്ദേഹം, ധുന്തുകാരി അതെല്ലാം അവർക്ക് സാധിപ്പിച്ചു കൊടുക്കും. അങ്ങനെ ഒരിക്കൽ അവര് ധുന്തുകാരിയോട് പറയാണ്, ഞങ്ങൾക്ക് കുറെ ആഭരണങ്ങൾ നേടിക്കൊണ്ട് തരണം എന്ന് പറയുന്നത് അനുസരിച്ച് ധുന്തുകാരി അപ്പൊ തന്നെ പുറപ്പെടുവാണ്. ആഭരണങ്ങൾ അന്വേഷിച്ച് പുറപ്പെട്ട് എവിടെ നോക്കിയോ ആഭരണങ്ങളൊക്കെ നേടിക്കൊണ്ടുവന്ന് കൊടുത്തു. അപ്പൊ ഇങ്ങനെ പല പ്രാവശ്യം പലതവണയായിട്ട് ഇവര് പറയുന്ന കാര്യങ്ങളെല്ലാം, ഇവരുടെ ആഗ്രഹങ്ങളെല്ലാം ധുന്തുകാരി അപ്പപ്പോ തന്നെ നേടിക്കൊടുക്കുന്നതുകൊണ്ട് ഇവർക്കൊരു സംശയം വന്നു, ഇവൻ ഇതെല്ലാം മോഷ്ടിച്ചുകൊണ്ട് വരുന്നതായിരിക്കണം, അല്ലാതെ ഇതൊന്നും ഇത്ര പെട്ടെന്ന് ഉണ്ടാക്കി കൊണ്ടുവരാൻ സാധിക്കില്ല. അപ്പൊ ഇത് മോഷ്ടിച്ചത് തന്നെ ആയിരിക്കണം. അപ്പൊ ഇവനൊരു മോഷ്ടാവ് തന്നെയാണ്. അപ്പം എന്തായാലും ഇത് രാജാവ് അറിയും, രാജകിങ്കരന്മാരായിരിക്കും. ഉടനെ തന്നെ അവർ ഇവിടെ വരികയും ഇവനെ പിടികൂടുകയും അതുവഴി അത് നമുക്കും ദോഷം ചെയ്യുമെന്ന് മനസ്സിലാക്കിയപ്പം ഈ 5 സ്ത്രീകളും കൂടെ ധുന്തുകാരിയെ എങ്ങനെയെങ്കിലും വധിക്കണമെന്നും, വധിച്ചിട്ട് ഇവർക്ക് നേടിക്കൊടുത്ത ധനമെല്ലാം എടുത്തുകൊണ്ട് ഇവർക്ക് അവിടുന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു പദ്ധതി ഈ സ്ത്രീകൾ ആസൂത്രണം ചെയ്യുകയും അങ്ങനെ ധുന്തുകാരിയെ വധിക്കാനായിട്ട് ഒരു കയറെടുത്തിട്ട് കഴുത്തിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് ശ്രമിക്കുകയാണ്. അപ്പം കഴുത്തിൽ ശ്വാസം മുട്ടിച്ച് കൊല്ലാനായിട്ട് ശ്രമിച്ചപ്പോഴും ധുന്തുകാരിക്ക് മരണം പെട്ടെന്ന് സംഭവിക്കുന്നില്ല. കാരണം അത്രയും മഹാപാപിയാണ്, അത്രമാത്രം ദുഷ്ടത്തരങ്ങൾ ചെയ്തു കൂട്ടിയിട്ടുണ്ട്. അത് തന്നെ ജീവൻ പെട്ടെന്ന് പോയില്ല. അപ്പം ധുന്തുകാരിക്ക് മരണം സംഭവിച്ചില്ല എന്ന് കണ്ട് ഈ സ്ത്രീകള് അടുപ്പിൽ നിന്ന് കനലിൽ കോരി എടുത്തുകൊണ്ടുവന്ന് ധുന്തുകാരിയുടെ ദേഹത്ത് മുഴുവനും ഇട്ട്, മുഖത്തും ശരീരത്തും എല്ലാം ഇട്ട് ഈ കനലിൽ കിടന്ന് നീറിയാണ് ധുന്തുകാരി മരിക്കുന്നത്. ഒരു ബഹുമാനവും ഇല്ല, സമൂഹത്തിനോടും ആരോടും ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ സ്വയം നശിച്ച് അത്രയും അധപതിച്ചിട്ടാണ് ധുന്തുകാരി മരിക്കുന്നത്, മരണം സംഭവിക്കുന്നത്. അപ്പൊ ഈ കാമം കൊണ്ട് എത്രമാത്രം അധപതനമാണ് ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്നതിനുള്ളതിന് ഒരു ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ധുന്തുകാരിയുടെ ഈ ഒരു കഥ എന്ന് പറയുന്നത്. അടുത്ത ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ കാമത്താല് വളരെയധികം ഒരു അധപതനം സംഭവിച്ച ഒരു വ്യക്തിയാണ്. എല്ലാവർക്കും അറിയാവുന്ന ഒരു കഥയായിരിക്കും അജാമിള ഉപാഖ്യാനം, അജാമിളന്റെ കഥ. അത് ഭാഗവതത്തില് 6-ാമത്തെ സ്കന്ധത്തിലാണ് അജാമിള ഉപാഖ്യാനം പറയുന്നത്. അദ്ദേഹത്തിന് കന്യാകുബ്ജ എന്ന് പറയുന്ന ഒരു രാജ്യത്തിലെ ഒരു ബ്രാഹ്മണ കുടുംബത്തിലായിരുന്നു അജാമിള. ബ്രാഹ്മണകുമാരനായിരുന്നു അദ്ദേഹം. ആ ബ്രാഹ്മണകുമാരന്റെ ജനനം, കുടുംബപരമായിട്ട് അവര് ഭഗവാൻ നാരായണന്റെ ഭക്തരായിരുന്നു, ഭഗവാന് പൂജ ചെയ്യും ഒക്കെ ചെയ്തിരുന്ന വളരെ ധർമ്മിഷ്ഠനും വേദാധ്യയനം ചെയ്യുന്നവനും പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്തിരുന്ന ഒരു സാധു ബ്രാഹ്മണ കുടുംബത്തിൽപ്പെട്ട ഒരു സാധു ബ്രാഹ്മണകുമാരനായിരുന്നു അദ്ദേഹം. അദ്ദേഹം ഒരിക്കലും ഭഗവാന് പൂജയ്ക്ക് വേണ്ടിയിട്ട് പൂക്കൾ ഇറുക്കുവാനും ഭഗവാന് അർപ്പിക്കുവാൻ വേണ്ടിയിട്ട് പഴങ്ങളൊക്കെ ശേഖരിക്കുവാനായിട്ട് അദ്ദേഹം ഒരിക്കല് വനത്തിലേക്ക് യാത്രയായി. ആ വനത്തിലേക്ക് യാത്രയായ സമയം പൂക്കളൊക്കെ ഇറുത്തുകൊണ്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ അദ്ദേഹം അപ്രതീക്ഷിതമായിട്ട് ഒരു വല്ലാത്തൊരു കാഴ്ച കാണുവാനായിട്ട് ഇടയായി. അതായത് ഒരു താഴ്ന്ന കുലത്തിൽപ്പെട്ട ഒരു സ്ത്രീയും പുരുഷനും തമ്മിലുള്ള ഒരു രതിവേഴ്ച നേരിട്ട് കാണുവാനായിട്ട് ഇടയായി. അത് കണ്ട വഴിക്ക് തന്നെ അദ്ദേഹത്തിന് അതിൽ ഭയങ്കരമായിട്ടൊരു വല്ലാത്തൊരു ആസക്തി, ഒരു ആകർഷണം ഈ
അജാമിളന്റെ മനസ്സിലേക്ക് തോന്നുവാണ്. അപ്പം അജാമിളിന് അതിനുശേഷം അതിൽ തന്നെ ചിന്ത മുഴുകി അദ്ദേഹം തന്റെ കുടുംബത്തെയൊക്കെ മറന്ന് കുടുംബത്തെയൊക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ച് ആ സ്ത്രീയുടെ കൂടെ അദ്ദേഹം ജീവിതം ആരംഭിക്കുവാണ്. അപ്പൊ ആ സ്ത്രീയിൽ അദ്ദേഹത്തിന് ഒരുപാട് കുട്ടികളൊക്കെ ഉണ്ടായി, വയസ്സായിട്ടും അദ്ദേഹത്തിന് കുറെ കുട്ടികളൊക്കെ ഉണ്ടായി. അപ്പൊ അങ്ങനെ ആ കുടുംബം പോറ്റാൻ വേണ്ടിയിട്ട് അദ്ദേഹം വളരെ ഒരു ബ്രാഹ്മണന് ചേരാത്ത, ഒരു ബ്രാഹ്മണ കുമാരന് ചേരാത്ത രീതിയിലുള്ള അധപതിച്ച കർമ്മങ്ങൾ അദ്ദേഹം ചെയ്യുന്നു. കൊള്ള നടത്തുന്നു, കൊല നടത്തുന്നു, മൃഗവേട്ട നടത്തുന്നു. അങ്ങനെയൊക്കെയാണ് അദ്ദേഹം തന്റെ കുടുംബത്തെ പോറ്റിയിരുന്നത്. അപ്പം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് അദ്ദേഹത്തിന് കാമം ഉണ്ടായത് കൊണ്ടാണ്. അദ്ദേഹം വളരെ ഉയർന്ന നിലയിൽ, നല്ല ഉയർന്ന ഇതിൽ ബ്രാഹ്മണ കുമാരനായിട്ട് ജന്മം കിട്ടിയതാണ്. പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സിൽ ആ ഒരു നേരത്തെ ആ ഒരു മൊമെന്റിൽ കിട്ടിയ ആ കാമം കൊണ്ട് അദ്ദേഹത്തിന്റെ ജീവിതം തന്നെ മാറി മറിഞ്ഞു പോയി. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം വളരെയധികം അധപതിച്ചു പോയി. അപ്പം ഒരു വളരെ വിവേകശാലിയായിട്ട് ജീവിക്കുന്ന, വളരെ വിവേകശാലിയായിട്ടുള്ളവരെ പോലും ഈ ഭൗതിക മോഹമാകുന്ന ഈ കാമം നമ്മളെ അത്രത്തോളം അധപതിപ്പിക്കുക. അപ്പൊ നമ്മൾ വളരെയധികം കെയർഫുൾ ആയിട്ട് ഇരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഏത് നിമിഷവും നമ്മൾ അധപതിപ്പിക്കാൻ പോകുന്ന അത്ര മാരകമായിട്ടുള്ള അത്രയും ശക്തിയുണ്ട് കാമം എന്ന് പറയുന്നതിന്. അപ്പം അതൊരു ഉദാഹരണമാണ്. പിന്നെ ഒരു ഉദാഹരണം എന്ന് പറയുന്നത് രാമായണത്തില് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരിക്കൽ പട്ടാഭിഷേകം, രാവണവധമൊക്കെ കഴിഞ്ഞ് പട്ടാഭിഷേകം ഒക്കെ കഴിഞ്ഞ് ഒരിക്കൽ ശ്രീരാമചന്ദ്ര ഭഗവാൻ സീതാദേവിയോട് പറയുകയാണ്, ദേവി എന്തുകൊണ്ടാണ് 14 വർഷക്കാലത്തില് അവസാനത്തെ ഒരു വർഷക്കാലമാണ് സീതാദേവി ഭഗവാനെ പിരിഞ്ഞിരുന്നതും സീതാദേവിയെ രാവണൻ തട്ടിക്കൊണ്ടു പോകുന്നതും ഒക്കെ. ദേവി വളരെയധികം ദുഃഖിതയായിട്ട് രാവണന്റെയും ദേവിക്ക് ചുറ്റും കാവലിരുന്ന രാക്ഷസിമാരുടെ വാക്കുകളും ഒക്കെ കേട്ട് വളരെയധികം, അവരുടെ ദുഷിച്ച വാക്കുകളും ഒക്കെ കേട്ട് വളരെയധികം ഭഗവാനെ വിട്ടുപിരിഞ്ഞ് വിരഹത്താലും താപത്താലും ഒക്കെ അങ്ങനെ ഒരു വർഷക്കാലം ഇരിക്കേണ്ടി വന്ന ഒരു അവസ്ഥ എന്തുകൊണ്ടാണ് ദേവിക്ക് ഉണ്ടായതെന്ന് ശ്രീരാമചന്ദ്ര ഭഗവാൻ സീതാദേവിയോട് ഒരിക്കൽ ചോദിച്ചു. അപ്പൊ ദേവി പറഞ്ഞു, അത് അങ്ങനെ സംഭവിച്ചത് രാവണൻ എന്നെ അങ്ങനെ കട്ടുകൊണ്ട് പോയതുകൊണ്ടാണ്, എന്നെ തട്ടിക്കൊണ്ട് പോയതുകൊണ്ടാണ് എനിക്ക് അങ്ങനെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത് എന്ന് ദേവി പറയുന്നു. അപ്പം ശ്രീരാമചന്ദ്ര ഭഗവാൻ പറയുന്നു, ദേവി അതല്ല കാരണം. അപ്പൊ പറയാണ്, അവര് പഞ്ചവടിയിൽ താമസിച്ചുകൊണ്ടിരുന്ന സമയത്ത് മാരീചൻ എന്ന് പറയുന്ന രാക്ഷസന് കനകമൃഗം, സ്വർണ്ണമാനിന്റെ രൂപത്തിൽ വന്ന് ദേവിയെ വളരെയധികം ആകർഷിപ്പിച്ചു. കുഞ്ഞി മാനാണ്, വളരെ സൗന്ദര്യമുള്ള ഒരു മാൻ. അതിന്റെ തുള്ളിച്ചാട്ട് ഓടിക്കളിയൊക്കെ കണ്ടു കഴിഞ്ഞപ്പം സീതാദേവിക്ക് ആ മാനിനോട് വളരെയധികം ആകർഷണം തോന്നുന്നു. എന്നിട്ട് സീതാദേവി ഭഗവാനോട് പറയുകയാണ്, എനിക്ക് ആ മാനിനെ വേണം, അതിന് നല്ല ഇണക്കമുണ്ട്, എനിക്ക് ആ മാനിനെ പിടിച്ചു തരണമെന്ന് ഭഗവാനോട് പറയുന്നു. അപ്പൊ ഭഗവാന് അതിനെ ലക്ഷ്മണനെ ഏൽപ്പിച്ചിട്ടാണ്, ദേവിനെ നോക്കിക്കൊള്ളണം എന്ന് പറഞ്ഞ് ലക്ഷ്മണനെ ഏൽപ്പിച്ചിട്ട് ഭഗവാൻ ആ മാനിനെ പിടിക്കാനായിട്ട് അതിന്റെ പുറകെ ഓടുന്നു. അപ്പൊ മാനിന്റെ അടുത്തെത്തി അതിനെ ഇപ്പൊ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുമ്പോഴത്തേക്കും അത് വീണ്ടും വേഗത്തിൽ ഓടും, വീണ്ടും ഇപ്പൊ പിടിക്കാൻ പറ്റുമെന്ന് തോന്നുമ്പോൾ വീണ്ടും വേഗത്തിൽ ഓടും. അങ്ങനെ ഓടി കുറെ നേരം കഴിഞ്ഞപ്പം ഭഗവാന് മനസ്സിലായി ഇതിനെ പിടിച്ചാൽ കിട്ടില്ല എന്ന് തോന്നിയപ്പം ഭഗവാൻ അതിന്റെ നേരെ ശരം ചെയ്യുന്നു, അസ്ത്രം എയ്ത് അതിനെ വീഴ്ത്തി കഴിഞ്ഞപ്പം അത് അതിന്റെ സ്വർണ്ണമാനിന്റെ രൂപം പിടിഞ്ഞ് അത് മാരീചന് രാക്ഷസനായി. അപ്പൊ മാരീചൻ ഉടനെ ഭഗവാന്റെ ശബ്ദത്തില് ഭ്രാതാവേ, മമ ഭ്രാതാവേ, ലക്ഷ്മണ എന്ന് പറഞ്ഞ് നിലവിളിക്കുന്ന ശബ്ദം കേൾക്കുകയാണ്. സീതാദേവിയും ലക്ഷ്മണനും കേൾക്കുവാണ്. അപ്പൊ ലക്ഷ്മണൻ, സീതാദേവി വളരെയധികം വേദനിച്ച് പേടിച്ച് വിഷമിച്ച് ലക്ഷ്മണനോട് പറഞ്ഞു, രാമചന്ദ്രൻ പ്രഭുവിന് എന്തോ പറ്റിയിട്ടുണ്ട്, എത്രയും വേഗം അദ്ദേഹത്തെ രക്ഷിക്കണമെന്ന് പറയുമ്പോൾ ഭഗവാൻ പറയുകയാണ്, 3 ലോകങ്ങൾക്കും അധിപനായിട്ടുള്ള ജ്യേഷ്ഠന് ഒരിക്കലും ഒന്നും സംഭവിക്കില്ല. അദ്ദേഹത്തെ ആർക്കും ഉപദ്രവിക്കാൻ പറ്റില്ല, അദ്ദേഹത്തിന് ആർക്കും ഒരു അപായം ഉണ്ടാക്കാൻ ആർക്കും സാധ്യമല്ല. അതിനാൽ ദേവി സമാധാനമായിട്ടിരിക്കും, അദ്ദേഹത്തിന് ഒന്നും സംഭവിക്കില്ല എന്ന് പറയുന്നു. പക്ഷെ വീണ്ടും വീണ്ടും സീതാദേവി ലക്ഷ്മണനെ നിർബന്ധിക്കുവാണ്. അപ്പോഴും ലക്ഷ്മണൻ പറയും, ഈ വിശ്വം മുഴുവനെ സൃഷ്ടിച്ച് സംരക്ഷിച്ച് പരിപാലിക്കുന്ന വിശ്വനായകനായിട്ടുള്ള രാഘവനിൽ നിന്ന് ഒരിക്കലും അങ്ങനെയുള്ള ഒരു ഒരു ദീനനാഥ് ഒരിക്കലും വരില്ല. ഭഗവാൻ ഒരിക്കലും അങ്ങനെ ഒരു ആപത്ത് സംഭവിക്കില്ല. അദ്ദേഹത്തിനെ ആർക്കും ഒന്നും ചെയ്യാൻ സാധ്യമല്ല. ദേവി സമാധാനമായിട്ടിരിക്കും എന്ന് പറഞ്ഞിട്ടും സീതാദേവിക്ക് അതൊന്നും വിശ്വാസം വരുന്നില്ല. ദേവി വളരെയധികം ഖേദത്തോടും കോപത്തോടും ഒക്കെ കൂടി ഒരിക്കലും പറയാൻ പാടില്ലാത്ത രീതിയിൽ ലക്ഷ്മണനോട് കഠിനമായിട്ടുള്ള വാക്കുകൾ പറയാണ്. നീയും കാമത്താൽ അടിമപ്പെട്ട് ഭരതനെ പോലെ നീയും ജ്യേഷ്ഠന്റെ നാശം ആഗ്രഹിക്കുന്നു, അതിലൂടെ നിനക്ക് എന്നെ തട്ടിയെടുക്കാനുള്ള ഒരു ആഗ്രഹം നിനക്കുണ്ടല്ലേ, അതൊരിക്കലും നടക്കില്ല എന്ന് പറയുന്നുള്ള കഠിനമായിട്ടുള്ള വാക്കുകൾ പറയുന്നു. അപ്പം സീതാദേവിക്ക് ഭഗവാനെ അവിടെ മനസ്സിലാവുന്നില്ല, വളരെ പരിശുദ്ധ മനസ്സുള്ള ലക്ഷ്മണനെ മനസ്സിലാവുന്നില്ല. ലക്ഷ്മണന് ദേവിയോട് അമ്മ തന്നെയാണ് സീതാദേവി, ലക്ഷ്മണൻ അമ്മയുടെ സ്ഥാനം തന്നെയാണ് ലക്ഷ്മണൻ, അങ്ങനെ തന്നെയാണ് ദേവിയെ കാണുന്നത്. പക്ഷെ ദേവി അതൊന്നും ചിന്തിക്കാതെ വളരെ കഠിനമായിട്ടുള്ള വാക്കുകൾ പറയും. ഇത് കേട്ട് താങ്ങാൻ വയ്യാതെ ലക്ഷ്മണൻ ചെവി രണ്ടും പൊത്തിക്കൊണ്ട്, ദേവിക്ക് നിന്റെ നാശം അടുത്തിരിക്കുന്നു, എനിക്കിനി ഒന്നും ഇതിൽ ചെയ്യാനില്ല എന്ന് പറഞ്ഞ് ലക്ഷ്മണൻ സീതാദേവി അവിടെ ഉപേക്ഷിച്ച് രാമചന്ദ്രന്റെ അടുത്തേക്ക് പോകുന്നു. ആ സമയത്ത് ആണ് രാവണൻ വരുന്നതും ദേവിയെ തട്ടിക്കൊണ്ടു പോകുന്നതും. അപ്പൊ ദേവിക്ക് അവിടെ ആ സമയത്ത് ഭഗവാനെ കുറിച്ച് ചിന്തിക്കുന്നില്ല. ദേവിക്ക് അവിടെ ഒരു കഠിനമായിട്ടുള്ള ഒരു ദേഷ്യം വരുന്നു, പറയാൻ പാടില്ല
വാക്കുകൾ പറയുന്നു. എല്ലാം മറന്ന് ലക്ഷ്മണൻ ആരാ എന്താണെന്നൊന്നും ചിന്തിക്കാതെ കഠിനമായിട്ടുള്ള വാക്കുകൾ പറയുന്നതുകൊണ്ട് ദേവിക്ക് പിന്നീട് അങ്ങോട്ടുണ്ടായ വളരെ ദുരിതവും വിരഹവും ഒരു ഒരു അവരുടെ മനുഷ്യ ആയുസ്സിൽ ഒരു സ്ത്രീ അനുഭവിക്കേണ്ട എല്ലാ ദുരിതങ്ങളും ദേവി അവിടെ അനുഭവിക്കേണ്ടി വന്നത്. അതുകൊണ്ടാണ് ദേവിക്ക് അങ്ങനെ സംഭവിക്കേണ്ടി വന്നതെന്ന് ഭഗവാന് ശ്രീരാമചന്ദ്രൻ ദേവിയെ പറഞ്ഞ് മനസ്സിലാക്കിക്കുന്നു. ഇനിയുള്ള ഒരു കഥ എന്ന് പറഞ്ഞാൽ, അടുത്തൊരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ വിശ്വാമിത്ര മുനിയുടെ കഥയാണ്. അത് എല്ലാവർക്കും അറിയാവുന്നതാണ്, എന്നാലും ഞാൻ ജസ്റ്റ് ഒന്ന് പറയാണ്. വിശ്വാമിത്ര മുനി കാമക്രോധാദികളെ നിയന്ത്രിക്കുവാനായിട്ടുള്ള തപസ് ചെയ്യുമ്പോൾ എപ്പോഴുമാണ് ദേവേന്ദ്രന് തന്റെ സ്ഥാനം തട്ടിയെടുക്കുക എന്നുള്ള ഒരു ആശങ്ക കൊണ്ട് ആ വിശ്വാമിത്രന്റെ ആ തപസ്സിനെ ഭംഗം വരുത്തുവാനായിട്ട്, ആ തപസ്സിനെ ഇളക്കുവാൻ വേണ്ടിയിട്ടും ദേവേന്ദ്രൻ ദേവലോകത്ത് നിന്ന് അപ്സരസുന്ദരിയായിട്ടുള്ള മേനകേനെ വിശ്വാമിത്രൻ തപസ് ചെയ്യുന്ന ഭൂമിയിലേക്ക് പറഞ്ഞയക്കുന്നു. അപ്പൊ മേനക വിശ്വാമിത്രൻ ധ്യാനിച്ചിരുന്ന വനത്തിൽ പ്രവേശിച്ചിട്ട് അദ്ദേഹത്തിന്റെ മുന്നിൽ നൃത്തം ചെയ്യുവാണ്. അപ്പൊ തപസ്സൊക്കെ കഴിഞ്ഞ് പുറത്തിറങ്ങിയ വിശ്വാമിത്രൻ മേനകയുടെ സൗന്ദര്യം കണ്ട് അതില് ഭ്രമിച്ചു പോവുകയും പിന്നീട് അവർ ഒരുമിച്ച് ജീവിക്കുക, അവർക്കൊരു കുട്ടി ജനിക്കുകയൊക്കെ ചെയ്യുന്നു. അതിനുശേഷം മേനക തിരിച്ച് ദേവലോകത്തിലേക്ക് പോകുന്നതിന് മുമ്പ് സത്യം വിശ്വാമിത്ര മുനിയോട് പറയുവാണ്, ഞാൻ വന്നത്, എന്റെ ഉദ്ദേശം ഇതായിരുന്നു, ദേവേന്ദ്രൻ പറഞ്ഞിട്ട് അങ്ങയുടെ തപസ്സിനെ ഭംഗം വരുത്താൻ വേണ്ടിയിട്ടായിരുന്നു എന്റെ വരവ്, അത് സാധിച്ചു, ഇനി ഞാൻ തിരിച്ചു പോകുന്നു എന്ന് പറയുമ്പം അദ്ദേഹം വളരെയധികം ക്രുദ്ധനാവുകയും ഇനി ഒരിക്കലും താൻ ഒരു സ്ത്രീയെയും ആരെയും താൻ വിശ്വസിക്കില്ല എന്ന് പറഞ്ഞ് കഠിന ശബ്ദം എടുത്ത് അദ്ദേഹം വീണ്ടും തന്റെ തപസ്സിലേക്ക് മുഴുകുകയും ചെയ്യുന്നു. വീണ്ടും പിന്നെ ദേവേന്ദ്രൻ അവിടെ ദേവലോകത്ത് നിന്ന് രംഭ എന്ന് പറയുന്ന അതിസുന്ദരിയായിട്ടുള്ള ഒരു അപ്സര കന്യകയെ പറഞ്ഞയക്കുന്നു അദ്ദേഹത്തിന്റെ തപസ്സിനെ ഇളക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇപ്രാവശ്യം വിശ്വാമിത്ര മുനിക്ക് ആ സ്ത്രീയിൽ അദ്ദേഹം വീണുപോയില്ല, ആ സ്ത്രീയിൽ മോഹാവേശനായില്ല. പകരം അദ്ദേഹം ആ സ്ത്രീയെ ശപിക്കുകയാണ് ചെയ്യുന്നത്, രംഭയെ ശപിക്കുകയാണ് ചെയ്തത്. 1000 വർഷം ശിലയായി തീരുവാൻ വേണ്ടിയിട്ട് രംഭയെ ശപിക്കുന്നു. അതോടെ വിശ്വാമിത്രന്റെ തപോബലം താഴോട്ട് പോയി. കാരണം അദ്ദേഹം അമിതമായിട്ട് ക്രോധത്തിന് അടിമപ്പെട്ട് കഴിഞ്ഞു. അദ്ദേഹം തപസ് ചെയ്യുന്നത് തന്നെ കാമക്രോധാദികളൊക്കെ ജയിക്കുവാനായിട്ടായിരുന്നു. പക്ഷെ അദ്ദേഹത്തിന് അത് പൂർത്തീകരിക്കാനായിട്ട് സാധിച്ചില്ല, അദ്ദേഹം അതിൽ വിജയിച്ചില്ല. അപ്പൊ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ തപോബലം നശിക്കുവാണ്. അപ്പൊ വിശ്വാമിത്ര മുനി ആദ്യം മേനക എന്ന് പറയുന്ന കാമത്തിൽ പെട്ടു, രണ്ടാമത് രംഭ എന്ന് പറയുന്ന ക്രോധത്തിൽ പെട്ടുപോകുന്നു. അങ്ങനെ അദ്ദേഹം നേടിയെടുത്ത തപോബലം ഒക്കെ ക്രോധത്താൽ നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കാമത്തിൽ നിന്നുണ്ടാകുന്ന ക്രോധം വളരെ ദോഷകരമാണ്. അങ്ങനെ അദ്ദേഹം കാമത്തിനും ക്രോധത്തിനും അടിമപ്പെട്ടു. അപ്പോൾ അദ്ദേഹത്തിന്റെ ധ്യാന വിഷയം എന്ന് പറയുന്നത് ബ്രഹ്മമായിരുന്നു, ബ്രഹ്മത്തെയായിരുന്നു അദ്ദേഹം ധ്യാനിച്ചത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് പൂർണ്ണമായിട്ടും കാമക്രോധത്തെ ജയിക്കുവാനുള്ള ഒരു പരിപൂർണതയിലേക്ക് എത്തുവാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചില്ല. അപ്പൊ ഭഗവാൻ പറയുന്നു, 2ാമത്തെ അധ്യായത്തിലെ 61, 64, 65 ശ്ലോകങ്ങളിലായിട്ട് ഭഗവാൻ പറയുന്നു, ഈ കാമത്തിനെയും ക്രോധത്തിനെയും എങ്ങനെയാണ് നമുക്ക് നമ്മുടെ കാമത്തിൽ നിന്നും ക്രോധത്തിൽ നിന്നും നമ്മുടെ ഈ ശ്ലോകത്തിൽ പറയുകയാണ്, ഈ 2ാമത്തെ അധ്യായത്തിൽ പറയുന്നു, ഇങ്ങനെയാണ് അത് ഇന്ദ്രിയങ്ങളെ, നമ്മുടെ മനസ്സിനെയും ബുദ്ധിയെയും പൂർണ്ണമായിട്ട് നമ്മൾ ഭഗവാനിൽ തന്നെ മനസ്സുറപ്പിച്ച് നിർത്തുന്നവർക്ക്, ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും ഭഗവാനിൽ തന്നെ ഉറപ്പിച്ച് നിയന്ത്രിക്കുവാൻ സാധിക്കുന്നവർക്ക് ഭഗവാന്റെ അഹേതുകമായിട്ടുള്ള കാരുണ്യവും ഭഗവാന്റെ പ്രസാദവും ലഭിക്കുമെന്ന് ഭഗവാൻ പറയുന്നു. 9ാമത്തെ അധ്യായത്തിലെ 14ാമത്തെ ശ്ലോകത്തിലും ഭഗവാൻ പറഞ്ഞു, സതതം കീർത്തയന്തോ മാം യതന്തശ്ച ദൃഢവ്രത നമസ്യന്ത്യശ്ച മാം ഭക്ത്യാ നിത്യയുക്തോ ഉപാസതേ. എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ പ്രണമിച്ചുകൊണ്ടും ഭഗവാന്റെ കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടും ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടും എല്ലായ്പ്പോഴും ഭഗവാന് വേണ്ടി സേവനങ്ങൾ ചെയ്തുകൊണ്ടും എല്ലായ്പ്പോഴും നമ്മുടെ മനസ്സ് ഭഗവാനിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് നിൽക്കുന്നവരുടെ ബുദ്ധിയാണ് ഉറച്ചതെന്നും അവരുടെ ബുദ്ധിയാണ് ബുദ്ധിയെന്നും അങ്ങനെയുള്ള ഭക്തന്മാരുടെ മനസ്സ് ഒരിക്കലും ഭൗതികപരമായിട്ടുള്ള കാമങ്ങളിലോ മോഹത്തിലോ ഒന്നും വീഴുന്നില്ല. ഭക്തന്മാരുണ്ട്, അവരുടെ മനസ്സിന് അതിനുള്ള ശക്തിയുണ്ട്. അപ്പൊ അല്ലാതെയുള്ള മറ്റ് കൃത്രിമ ഉപായങ്ങളിൽ കൂടി, ഇപ്പം വിശ്വാമിത്ര മുനി ബ്രഹ്മത്തെയാണ് ധ്യാനിച്ചത്, അപ്പൊ അങ്ങനെയുള്ള കൃത്രിമ ഉപായങ്ങളിൽ കൂടിയൊന്നും നമുക്ക് നമ്മുടെ മനസ്സിന്റെ കാമക്രോധാദികളെ ജയിക്കാൻ നമുക്ക് ഒരിക്കലും സാധ്യമല്ല. കഠിന വ്രതം അനുഷ്ഠിച്ചത് കൊണ്ടോ തപോനുഷ്ഠാനങ്ങൾ മാത്രം അനുഷ്ഠിച്ചത് കൊണ്ടോ വലിയ തപശ്ചര്യകൾ അനുഷ്ഠിച്ചത് കൊണ്ടോ അല്ലെങ്കിൽ കുറെ ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്തത് കൊണ്ടോ അതുകൊണ്ടൊന്നും നമുക്ക് പൂർണ്ണമായിട്ടും ഈ കാമക്രോധത്തെ നമുക്ക് നിയന്ത്രിക്കാൻ ഒരിക്കലും സാധ്യമല്ല. ഭഗവാന്റെ പാതാരബിന്ദങ്ങളിൽ പൂർണ്ണമായിട്ടും നമ്മൾ ശരണാഗതി പ്രാപിച്ച് നമ്മുടെ മനസ്സെപ്പോഴും ഭഗവാനിൽ അർപ്പിച്ച് ഭഗവാനെ നിരന്തരം സ്മരിക്കുകയും ഭഗവാന്റെ തിരുനാമങ്ങൾ എപ്പോഴും ജപിക്കുകയും ഭഗവാനെ കീർത്തിക്കുകയും ചെയ്തുകൊണ്ട് ഭഗവാനെ പൂർണ്ണ ശരണാഗതി പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് നമ്മുടെ മനസ്സിനെ ഈ കാമക്രോധങ്ങളാകുന്ന കൽമഷങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിനെ പൂർണ്ണമായിട്ടും രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ.
സത്തേഷാം സതതയുക്താനാം ഭജതാം പ്രീതിപൂർവകം ദദാമി ബുദ്ധിയോഗം തം ഏന മാമുപയാന്തിതേ. ഭഗവാൻ പറയാണ്, പ്രേമഭക്തിയോടെ എന്നെ സദാ ആരാധിക്കുന്നവർക്ക് എന്നെ പ്രാപിക്കുവാനുള്ള ബുദ്ധിവിശേഷം ഞാൻ നൽകുമെന്ന്. അങ്ങനെ എല്ലായ്പ്പോഴും ഭഗവാനെ തന്നെ, ഭൗതിക വിഷയങ്ങൾ ഒന്നും ആലോചിക്കാതെ, ഭൗതികപരമായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞ് വെറുതെ സമയം പാഴാക്കാതെ, അനാവശ്യമായ വാക്കുകൾ സംസാരിക്കാതെ ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുകയും ഭഗവാനെ കുറിച്ച് സംസാരിക്കുന്നു, ഭഗവാന്റെ ഭക്തന്മാരുമായിട്ട് സംഘം ചെയ്യുകയും ചെയ്യുന്ന അങ്ങനെയുള്ള ഭക്തന്മാർക്ക് ഭഗവാനെ മനസ്സിലാക്കുവാനും ഭഗവാനെ പ്രാപിക്കുവാനുമുള്ള, ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനും എല്ലാ പാപങ്ങളെ ഇല്ലാതാക്കുവാനുമുള്ള ഒരു ബുദ്ധിവിശേഷം ഭഗവാൻ നൽകുമെന്ന് ഭഗവാൻ പറയുന്നു. അപ്പം ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നമ്മൾ ശരണാഗതി പ്രാപിച്ചെങ്കിൽ മാത്രമേ നമുക്ക് കാമക്രോധാദികളിൽ നിന്ന് പൂർണ്ണമായിട്ടും നമുക്ക് രക്ഷ നേടാൻ പറ്റുള്ളൂ. അല്ലാതെയുള്ള ഒരു കൃത്രിമ ഉപായം കൊണ്ടും, കഠിന തപസ്സോ വ്രതവോ തപശ്ചര്യോ കൊണ്ട് മാത്രം നമുക്ക് പൂർണ്ണമായിട്ട് സാധ്യമല്ല എന്ന് നമുക്ക് ഈ ശ്ലോകത്തിൽ നിന്ന് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. അപ്പം അതിനുള്ള ഒരു 1-2 ഉദാഹരണങ്ങൾ പറയണം. അങ്ങനെയുള്ള ഒരു ഭക്തശ്രേഷ്ഠന്മാരുടെ ഉദാഹരണങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. ശ്രീമദ് ഭാഗവതത്തില് 9ാമത്തെ സ്കന്ധത്തില് അംബരീഷ മഹാരാജാവിന്റെ ചരിതമുണ്ട്. അപ്പം വളരെ പരിശുദ്ധ ഭക്തനായിരുന്നു, എല്ലാവർക്കും അറിയാവുന്ന കഥയാണ്. അപ്പൊ അദ്ദേഹം സപ്തദ്വീപങ്ങൾ അടങ്ങിയ ഈ ഭൂമിയുടെ മുഴുവൻ ചക്രവർത്തിയായിരുന്നു അംബരീഷ മഹാരാജാവ്. അദ്ദേഹം ചക്രവർത്തിയായിരുന്നു, സർവ്വ ഐശ്വര്യങ്ങൾക്കും അധിപതിയായിരുന്നു. ഭൂമി ഐശ്വര്യം ഒക്കെ അദ്ദേഹത്തിന് ഉണ്ടായിട്ട് അദ്ദേഹം അതിലൊന്നിലും ആസക്തനായിരുന്നില്ല. ഒട്ടും തന്നെ അദ്ദേഹത്തിൽ അതിൽ ഭ്രമം ഉണ്ടായിരുന്നില്ല. രാജ്യമുണ്ട്, സമ്പത്തും ഐശ്വര്യവും ഒക്കെ വെറും ശരീര സുഖത്തിന് വേണ്ടി മാത്രം നമ്മൾ ഉപയോഗിക്കുന്നതാണെന്നും അതൊന്നും നമ്മളെ എല്ലാ കാലവും നമ്മളെ ഒരു തരത്തിലും തുണയ്ക്കില്ലെന്നും അത് ആ ഒരു നിമിഷത്തേക്ക് വേണ്ടിയുള്ള ഒരു താൽക്കാലിക സുഖത്തിന് വേണ്ടിയാണല്ലോ എന്ന് മാത്രം അദ്ദേഹത്തിന് വ്യക്തമായിട്ട് അറിയാവുന്നത് കൊണ്ട് അവയൊക്കെ വെറും മൺകട്ടകൾക്ക് തുല്യമായിട്ട് മാത്രമായിരുന്നു അംബരീഷ മഹാരാജാവ് കണക്കാക്കിയിരുന്നത്. അദ്ദേഹത്തിന് അത്തരത്തിലുള്ള ഭൗതിക ഐശ്വര്യങ്ങളിലോ സുഖങ്ങളിലോ രാജ്യത്തിലോ പദവിയിലോ ഒന്നിലും അദ്ദേഹത്തിന് ആസക്തി ഉണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആസക്തി മുഴുവനും ഭഗവാനിലും ഭഗവാന്റെ നിരന്തര ഭക്തി പരിശീലിക്കുന്നതിലും ഭഗവാന്റെ ഭക്തന്മാരുടെ, പരിശുദ്ധ ഭക്തന്മാരുടെ ഭക്ത സംഘത്തിലും മാത്രമായിരുന്നു, അവരോടുള്ള സംഘത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നതിലും മാത്രമായിരുന്നു അംബരീഷ മഹാരാജാവിന്റെ ആസക്തി. അദ്ദേഹം എങ്ങനെയായിരുന്നു അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ ഭഗവാന്റെ സേവനത്തിൽ നിരതരമാക്കിയിരുന്നതെന്ന് ചോദിച്ചാല്, അദ്ദേഹത്തിന്റെ മനസ്സിനെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളെ നിരന്തരം സ്മരിക്കുന്നതിലായിരുന്നു അദ്ദേഹം മനസ്സിനെ ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ വാക്കുകളാട്ടെ ഭഗവാന്റെ ഗുണങ്ങളെ പറയുന്നതിലും ഭഗവാന്റെ ചരിതങ്ങളെ കുറിച്ച് കീർത്തിക്കുന്നതിലും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നതിലുമായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ കൈകള് ഭഗവാന്റെ പുണ്യക്ഷേത്രങ്ങളെ വൃത്തിയാക്കുന്നതിന് വേണ്ടി മാത്രമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ പാദങ്ങള് ഭഗവാന്റെ ക്ഷേത്രങ്ങളെ പ്രദക്ഷിണം ചെയ്യുന്നതിലും ഭഗവാന്റെ ക്ഷേത്രത്തിലേക്ക് പോകുവാനായിട്ടും ഭഗവാന്റെ പുണ്യക്ഷേത്രം സന്ദർശിക്കുവാനായിട്ടും അദ്ദേഹത്തിന്റെ പാദങ്ങളെ ഉപയോഗിച്ചു. അദ്ദേഹത്തിന്റെ കണ്ണുകളാട്ടെ ഭഗവാന്റെ ദിവ്യരൂപം ദർശിക്കുന്നതിന് മാത്രമായിട്ടാണ് അദ്ദേഹം ഉപയോഗിച്ചത്. അദ്ദേഹം അതിൽ വളരെയധികം ആനന്ദം കണ്ടെത്തി. അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തിന്റെ ശ്രവണേന്ദ്രിയത്തെ ഭഗവാന്റെ സത്കഥാ കീർത്തനങ്ങളെ നിരന്തരം കേൾക്കുന്നതിനായിട്ട് ഉപയോഗിച്ചു. അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തിന്റെ ശരീരം ഉപയോഗിച്ചിരുന്നത് ഭക്തന്മാരെ സ്പർശിക്കുവാനും അവരുമായിട്ടുള്ള സംഘത്തിനും വേണ്ടിയിട്ടാണ് അദ്ദേഹത്തിന്റെ ശരീരം ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ നാവ് ഭഗവാൻ അർപ്പിച്ച നിവേദ്യങ്ങളുടെ സ്വാദ് രുചിച്ചറിയുവാനും അതിനെ ഭക്ഷിക്കുവാനായിട്ട് മാത്രമാണ് അദ്ദേഹത്തിന്റെ രസനത്തിന് ഉപയോഗിച്ചത്. അദ്ദേഹത്തിന്റെ നാസികയാവട്ടെ ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ അർപ്പിച്ച തുളസീദളത്തിന്റെ ആ മണം നുകരുന്നതിലേക്കായിരുന്നു അദ്ദേഹത്തിന്റെ നാസികയെ അദ്ദേഹം ഉപയോഗിച്ചിരുന്നത്. അദ്ദേഹത്തിന്റെ ശിരസ് എല്ലായ്പ്പോഴും ഭഗവാനെ പ്രണമിക്കുന്നതിൽ മാത്രമായിട്ട് അദ്ദേഹം ഉപയോഗിച്ചു. അങ്ങനെ തന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവനും എല്ലായ്പ്പോഴും നിരന്തരം ഭഗവാന് വേണ്ടിയിട്ട് അർപ്പിച്ച് ഭഗവാന്റെ ഭക്തിയുത സേവനത്തിൽ മാത്രം സമർപ്പിച്ച് അദ്ദേഹം ഭഗവാന്റെ ഭക്തിയിൽ മുന്നോട്ട് നടന്ന വലിയൊരു പരിശുദ്ധ ഭക്തനായിരുന്നു അദ്ദേഹം. അപ്പൊ അദ്ദേഹം ഭഗവാന്റെ പ്രസാദങ്ങളും നൈവേദ്യങ്ങളും എല്ലാം ഒരു ഭക്ഷണമായിട്ടല്ല അദ്ദേഹം സ്വീകരിച്ചിരുന്നത്, അതൊരു സേവനമായിട്ടായിരുന്നു അദ്ദേഹം അത് സ്വീകരിച്ചിരുന്നത്. അങ്ങനെ ഭഗവാന്റെ പാദദാസ്യം മാത്രമായിരുന്നു അദ്ദേഹത്തിന് ആഗ്രഹിച്ചിരുന്നത്. ഭൗതികപരമായിട്ടുള്ള ഒരു കാമത്തിലോ ക്രോധമോ അങ്ങനെയുള്ള വികാരങ്ങൾക്കൊന്നും അദ്ദേഹത്തിന് തൊട്ട് തീണ്ടാൻ പോലും പറ്റിയിരുന്നില്ല. അത്രമാത്രം അദ്ദേഹം ഉയർന്നിരുന്നു മനസ്സുകൊണ്ട്. അപ്പൊ അത്രമേലും ഭഗവാന് മനസ്സർപ്പിച്ചുകൊണ്ട് ഈ ഭൂമിയെ മൊത്തം അദ്ദേഹം ഭരിക്കുകയും അദ്ദേഹത്തിന്റെ ഒരു രാജാവ് എന്ന നിലയിൽ അദ്ദേഹം രാജാവിന്റെ ധർമ്മങ്ങളെ നല്ല രീതിയിൽ പരിപാലിക്കുകയും ചെയ്തു. അപ്പം അംബരീഷ മഹാരാജാവ് അദ്ദേഹത്തിന്റെ പ്രജകൾക്ക് ഭഗവാന്റെ കഥകൾ പറഞ്ഞു കൊടുക്കും, ഭഗവാന്റെ ദിവ്യലീല ചരിതങ്ങൾ പറഞ്ഞു കൊടുത്തുകൊണ്ടും കീർത്തനം ചെയ്തുകൊണ്ടും അദ്ദേഹത്തിന്റെ പ്രജകളും ഒക്കെ വളരെ ആനന്ദഭരിതർ കഴിഞ്ഞുകൂടിയിരുന്നു. അപ്പം അംബരീഷ മഹാരാജാവ് എല്ലാ പ്രാവശ്യവും ഏകാദശി വ്രതം എടുത്തിരുന്നു. അത്രയും പരിശുദ്ധ ഭക്തനായതുകൊണ്ട് തന്നെ ഭഗവാന്റെ സുദർശന ചക്രം അദ്ദേഹത്തിന് എപ്പോഴും തുണയായിട്ട് കാവലുണ്ടായിരുന്നു. ഒരിക്കൽ അദ്ദേഹം ഏകാദശി വ്രതം കഴിഞ്ഞ് പാരണം ചെയ്യുവാനായിട്ട് അദ്ദേഹം അതിനുള്ള തയ്യാറെടുത്തുകൊണ്ടിരിക്കുമ്പോൾ അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിലേക്ക് ദുർവാസാവ് മുനി, കോപത്തിന് വളരെ പേരുകേട്ട ദുർവാസാവ് മുനി അദ്ദേഹത്തിന്റെ കൊട്ടാരത്തിൽ അതിഥിയായിട്ട് എത്തുവാണ്. അപ്പം രാജാവ് മുനിക്ക് വേണ്ടുന്ന അർഘ്യപാദാദികളൊക്കെ നൽകി അദ്ദേഹത്തെ നമസ്കരിച്ച് ആദരിച്ച് സ്വീകരിച്ചിരുത്തി അദ്ദേഹത്തിനോട് പറയാണ്, ഞാൻ ഏകാദശി വ്രതം എടുത്തു, ഏകാദശി വ്രതം അവസാനിപ്പിക്കാനുള്ള പാരണ ഭക്ഷണത്തിന് വേണ്ടിയിട്ട്
ദുർവാസാവ് മുനിയെ അംബരീഷ മഹാരാജാവ് ക്ഷണിക്കുവാണ്. അപ്പൊ മുനി അത് സ്വീകരിച്ചിട്ട് സ്നാനാദി കർമ്മങ്ങൾക്കായിട്ട് തന്റെ പരിവാരങ്ങളെയൊക്കെ കൂട്ടി അദ്ദേഹം കാളിന്തി നദിയിലേക്ക് പോയി. അപ്പൊ പോയി കുറെ നേരം കഴിഞ്ഞിട്ടും മുനി തിരിച്ചെത്തിയില്ല. അപ്പം ദ്വാദശി അവസാനിച്ച പാരണ നടത്തുവാൻ ഒരു സമയമുണ്ട്. ആ കൃത്യസമയത്ത് തന്നെ പാരണ നടത്തിയില്ലെങ്കിൽ അത് ദോഷമായി തീരും. ആ എടുത്ത ഏകാദശി അത് പാഴായി പോകും. അപ്പൊ ആ കറക്റ്റ് സമയം എന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് ഒരു 24 മിനിറ്റ് കൂടിയേ ബാക്കിയുള്ളൂ, ഒരു നാഴിക സമയം കൂടിയേ ബാക്കിയുള്ളൂ. അപ്പോഴും മഹർഷി തിരിച്ചെത്തിയില്ല. അപ്പൊ ആകെ കൂടി പരിഭ്രാന്തനായി ധർമ്മസങ്കടത്തിലായിട്ടുള്ള അംബരീഷ മഹാരാജാവ് തന്റെ സദസ്സിലുള്ള രാജസദസ്സിലുള്ള ബ്രാഹ്മണരുമായിട്ട് കൂടി ആലോചിച്ചിട്ട് ദ്വാദശി മുഹൂർത്തം കഴിയുന്നതിന് മുമ്പായിട്ട് തീർത്ഥജലം കുടിച്ച് ദ്വാദശി പാരണ വീടി. അപ്പൊ അതിനുശേഷമാണ് മുനി മടങ്ങിയെത്തുന്നത്. അപ്പൊ ഈ ജ്ഞാനദൃഷ്ടിയാലും മുനി രാജാവ് പാരണ വീടിയെന്ന് മനസ്സിലാക്കിയ മഹർഷി വളരെ ക്രുദ്ധനായിട്ട് രാജാവിനെ തന്റെ ശിരസിൽ നിന്നൊരു ജട പറിച്ചെടുത്ത് രാജാവിനെ വധിക്കുവാനായിട്ട് ഒരു ഭീകരസത്വത്തെ സൃഷ്ടിക്കുകയും ആ ഭീകരസത്വം രാജാവിന്റെ നേരെ വരികയും ചെയ്യുകയാണ്. അപ്പം രാജാവ് പക്ഷെ ആ സമയത്ത് ഒരു തരത്തിലും അക്ഷോഭ്യനാവാതെ ഭയപ്പെട്ട് ഓടാതെ അവിടെ ശാന്തനായിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് സുദർശന ചക്രം ഈ ഭീകരസത്വത്തെ വധിച്ചു. എന്നിട്ട് ഈ സുദർശന ചക്രം വിശ്വാമിത്ര മഹർഷിയെ വധിക്കാനായിട്ട് അദ്ദേഹത്തിന്റെ പിന്നാലെ പായും. അപ്പൊ മഹർഷി 3 ലോകങ്ങളിലും സർവ്വലോകങ്ങളിലും രക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഓടും. ബ്രഹ്മാവിനെ ചെന്ന് കാണും, മഹാദേവൻ എല്ലാവരും ചെന്ന് കാണും. ആരുടെ അടുത്തൊന്നും രക്ഷ കിട്ടൂല. അവസാനം ഭഗവാൻ നാരായണന്റെ അടുത്ത് ചെല്ലുമ്പോഴും നാരായണനും കയ്യൊഴിയും. ഞാൻ എന്റെ ഭക്തന്റെ അധീനതയിൽ ഇരിക്കുന്നവരാണ്, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, അങ്ങ് അംബരീഷ മഹാരാജാവിനെ തന്നെ ശരണാഗതി പ്രാപിക്കൂ എന്ന് പറയും. അങ്ങനെ അവസാനം അംബരീഷ മഹാരാജാവിന്റെ അടുത്ത് തന്നെ ദുർവാസാവ് മഹർഷി ശരണാഗതി പ്രാപിക്കും. ദുർവാസാവ് മഹർഷി അങ്ങനെ സുദർശന ചക്രത്തെ സ്തുതിച്ച് സുദർശന ചക്രത്തെ ശാന്തമാക്കും. അങ്ങനെയാണ് ദുർവാസാവ് മഹർഷി അതിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത്. ദുർവാസാവ് മഹർഷി വലിയ തപസ്തരികളും വലിയ എന്താ പറയേണ്ട തപസ്സൊക്കെ അനുഷ്ഠിച്ചിട്ടുള്ള വലിയ മഹർഷിയാണ്. പക്ഷെ അദ്ദേഹത്തിന് ക്രോധത്തിനെ ഒന്നും നിയന്ത്രിച്ച് പറ്റിയിട്ടില്ല. പക്ഷെ ഒരു പരമഭക്തനായിട്ടുള്ള അംബരീഷ മഹാരാജാവിന് ഇതെല്ലാം വളരെ നിഷ്പ്രയാസം സാധിച്ചു. അദ്ദേഹത്തിന്റെ ഇന്ദ്രിയങ്ങളെ മുഴുവനും ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിച്ചു. അദ്ദേഹം എപ്പോഴും ഭഗവാന്റെ പരിശുദ്ധ ഭക്തിയുഗ സേവനത്തിൽ മുഴുകിയിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഇന്ദ്രിയങ്ങളെയും കാമ ക്രോധ ലോഭ ങ്ങളെ മാത്രമല്ല ഭയത്തിനെയും എല്ലാം അതിജീവിക്കാൻ അദ്ദേഹത്തിന് വളരെ നിഷ്പ്രയാസം സാധിച്ചു. അപ്പം എല്ലാ തരത്തിലുള്ള പാപകർമ്മങ്ങളും ഏറ്റവും കൂടുതൽ ഈ കലിയുഗത്തിലാണ് വർദ്ധിച്ചിരിക്കുന്നത്. കലിയുഗം എന്ന് പറയുന്നത് വളരെ മോശപ്പെട്ട ഒരു യുഗമായിട്ടാണ് എല്ലാവരും പറയുന്നത്. അപ്പൊ ഈ കലിയുഗത്തില് ബുദ്ധി, ആയുസ്, ആധ്യാത്മിക ജ്ഞാനം, തപോബലം ഒക്കെ വളരെ കുറവാണ്. പക്ഷെ ഈ യുഗത്തിലെ ഏറ്റവും നല്ലൊരു അനുഗ്രഹം എന്ന് പറയുന്നത് ഭഗവാൻ ഹരിയുടെ തിരുനാമമായിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രം, കലികൽമഷനാശന മന്ത്രമായിട്ടുള്ള ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ എന്ന ഈ മഹാമന്ത്രം ജപിച്ചുകൊണ്ട് നമുക്ക് സർവ്വവിധ പാപങ്ങളിൽ നിന്നും ഈ സംസാര സാഗരത്തിൽ നിന്നും നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കൂ എന്നുള്ളതാണ്. അപ്പം അതിനാൽ ഈ കാമക്രോധങ്ങൾ ഉൾപ്പെടെയുള്ള ഈ 6 കൽമഷങ്ങളിൽ നിന്നും നമുക്ക് പൂർണ്ണമായിട്ട് മുക്തി നേടുവാൻ ഒരു ഭക്തന് മാത്രമേ സാധിക്കുള്ളൂ. നമുക്ക് ഈ ഉദാഹരണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റും. അതുപോലെ തന്നെ പിന്നെ ഈ ഒരു ഈ കലിയുഗത്തിൽ തന്നെ കാമക്രോധാദികളെ ജയിച്ചൊരു നാമാചാര്യനാണ് നമ്മുടെ ഗൗഡീയ വൈഷ്ണവ പരമ്പരയിലെ നാമാചാര്യനാണ് ശ്രീല ഹരിദാസ് ഠാക്കൂർ. അദ്ദേഹത്തിന് ഇതുപോലെ ഒരു പരീക്ഷണം നേരിടേണ്ടി വരുന്നു. അദ്ദേഹത്തിനോട് വിരോധമുള്ള ഒരു വൈഷ്ണവ വിരോധിയായിട്ടുള്ള ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് ഒരു വേശ്യാസ്ത്രീയെ പറഞ്ഞു വിടുകയും ആ വേശ്യാസ്ത്രീ അദ്ദേഹത്തിനോട് പറഞ്ഞു, എനിക്ക് നിങ്ങൾ എന്റെ കൂടെ ചെലവഴിക്കണം, ഞാൻ നിങ്ങളുടെ കൂടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ ജീവത്യാഗം ചെയ്യുന്നു പറയുമ്പോൾ നാമാചാര്യൻ ശ്രീല ഹരിദാസ് ഠാക്കൂർ പറയുകയാണ്, ശരി, ഞാൻ നിങ്ങളുടെ ആഗ്രഹം സാധിച്ചു തരാം, എനിക്ക് ദിവസേനയുള്ള മന്ത്രം ജപിക്കാനുണ്ട്, ആ മന്ത്രം ജപിച്ചു കഴിഞ്ഞാൽ നാമം ജപിക്കാനുണ്ട്, ആ നാമജപം കഴിഞ്ഞാൽ ഉടനെ നിങ്ങളുടെ ആഗ്രഹം ഞാൻ സാധിച്ചു തരാം, അതുവരെ നിങ്ങൾ ഇവിടെ കാത്തിരിക്കൂ എന്ന് പറയുന്നു. അവർ നേരം വെളുക്കുവോളം നാമാചാര്യന്റെ നാമജപവും കേട്ടിരിക്കും. നേരം വെളുത്തിട്ടും നാമജപം കഴിയാത്തത് കൊണ്ട് ആ സ്ത്രീ തിരിച്ചു പോകും. ഇങ്ങനെ 2-3 ദിവസം ആവർത്തിക്കും. 3-ാമത്തെ ദിവസം ആയപ്പോഴത്തേക്കും ആ സ്ത്രീ വീണ്ടും വരും. വീണ്ടും അദ്ദേഹത്തെ കാത്തിരിക്കും. അദ്ദേഹം പറയും, എന്റെ നാമജപം ഇന്ന് കഴിയും, അതുവരെ നിങ്ങൾ ആ നാമം ശ്രവിച്ചുകൊണ്ടിരിക്കുക, അതിനുശേഷം നിങ്ങളുടെ ആഗ്രഹം ഞാൻ തീർച്ചയായിട്ടും സാധിച്ചു തരാമെന്ന് പറയും. ആ സ്ത്രീ നേരം വെളുക്കുവോളം നാമാചാര്യന്റെ നാമം ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കും. നാമാചാര്യൻ ഒരു ദിവസം 3 ലക്ഷം മന്ത്രമാണ് ജപിക്കുന്നത്. അദ്ദേഹം അത്രയും പവിത്രമായിട്ടാണ് അദ്ദേഹത്തിന്റെ നാമജപം. അങ്ങനെ നിരന്തരം 3 ദിവസം അടുപ്പിച്ച് നാമാചാര്യന്റെ ആ നാമം കേട്ട് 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 ആ സ്ത്രീയുടെ മനസ്സിലെ അഴുക്കുകളും മാലിന്യങ്ങളും ഒക്കെ നീങ്ങി ആ സ്ത്രീയുടെ ഹൃദയം ശുദ്ധമാവുകയും അവര് വളരെ കുറ്റബോധം കൊണ്ട് നീറി നാമാചാര്യന്റെ കാലിൽ വീണ് മാപ്പ് പറയും. അവര് പിന്നീട് ഉയർന്നൊരു ഭക്തിയായി തീരുകയും ചെയ്തു. അപ്പം ഒരു ഭക്തന് മാത്രമേ കാമക്രോധങ്ങളിൽ നിന്ന് വളരെയധികം വളരെ നിഷ്പ്രയാസം രക്ഷപ്പെടാൻ സാധിക്കൂ എന്നുള്ളതിന്റെ വലിയൊരു ഉദാഹരണമാണിത്. അപ്പം ഈ കലിയുഗത്തിലെ കാമക്രോധങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ ഭക്തിയെ നിർബന്ധമായിട്ട് നമ്മൾ പരിശീലിച്ചു, അല്ലെങ്കിൽ നാമാചാര്യ ശ്രീല ഹരിദാസ് ഠാക്കൂറിനെ പോലെ ഉയർന്ന ഭക്തന്മാരെ ആയിട്ടുള്ള ആചാര്യന്മാരെ നമ്മൾ കണ്ടെത്തണം. അങ്ങനെയുള്ള ഭക്തന്മാരെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരെ നിർബന്ധമായിട്ടും പ്രണമിക്കണം. കാരണം ഭഗവാൻ തന്നെയാണ് ഗുരുവിന്റെ രൂപത്തിൽ വരുന്നത്. ഭഗവാൻ തന്നെ അങ്ങനെയുള്ള ആ ഗുരു തന്നെയാണ് ഭഗവാന്റെ പ്രതിനിധിയാണ് ആ ഗുരു. അപ്പം ഗുരുവിനെ നമ്മൾ സ്വീകരിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാനെ ശരണാഗതി പ്രാപിക്കാൻ പറ്റുള്ളൂ. കാരണം നമ്മൾ ജന്മജന്മാന്തരങ്ങളായിട്ട് നമ്മൾ മാലിന്യങ്ങളിൽ മുഴുകിയിരിക്കുന്നവരാണ്. അപ്പൊ നമുക്ക് നേരിട്ട് ഭഗവാനെ ഒരിക്കലും
ശരണാഗതി പ്രാപിക്കാൻ സാധ്യമല്ല. അതിനാൽ നമുക്കൊരു ഗുരുവിനെ നിർബന്ധമായിട്ട് നമ്മൾ സ്വീകരിക്കണം. അപ്പം ഗുരുവിനെ സ്വീകരിക്കേണ്ട പ്രാധാന്യത്തെ പറ്റി ഭഗവാൻ 4-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഒരു ഗുരുവിനെ നമ്മൾ കണ്ട് നമ്മൾക്ക് കിട്ടാൻ ഒരു ഭാഗ്യം ഉണ്ടായി കഴിഞ്ഞാൽ ആ ഗുരുവിനെ സ്നേഹത്തോടെ വിനയത്തോടുകൂടി അദ്ദേഹത്തെ സേവിക്കുക, അദ്ദേഹത്തിൽ നിന്ന് ഭഗവാനെ കുറിച്ച് അറിയും, അദ്ദേഹത്തിന്റെ കൃപ നമ്മൾ നേടിയെടുക്കുകയും ചെയ്യണം. അങ്ങനെ ഒരു ഗുരുവിന്റെ കൃപ നേടിയെടുത്തെങ്കിൽ മാത്രമേ നമുക്ക് ഭഗവാന്റെ തിരുനാമം ജപിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം അങ്ങനെയുള്ള ഒരു യഥാർത്ഥ ഗുരു എന്ന് പറയുന്നത് ഭഗവാനെ നേരിട്ട് ആരാധിക്കുവാനോ അല്ലെങ്കിൽ ഭഗവാന് വേണ്ടിയിട്ട് നേരിട്ട് പൂജ ചെയ്യുവാനോ അല്ല ഗുരു നമ്മളെ ആദ്യം ഉപദേശിക്കുന്നത്. ആ ഗുരു നമ്മൾക്ക് കലികൽമഷനാശന മന്ത്രമായിട്ടുള്ള ഹരേ കൃഷ്ണ മഹാമന്ത്രമാണ് ഗുരു നമുക്ക് ആദ്യം ഉപദേശിച്ചു തരുന്നത്. ഈ മഹാമന്ത്രമാവട്ടെ ഭഗവാന്റെ ആധ്യാത്മിക ലോകമായ ഗോലോക വൃന്ദാവനത്തിൽ നിന്ന് നേരിട്ട് വന്നിട്ടുള്ള ഭഗവാന്റെ തന്നെ അവതാരമായിട്ടുള്ള ചൈതന്യ മഹാപ്രഭുവാണ് നമുക്ക് ഈ മന്ത്രം കൊണ്ട് തന്നിട്ടുള്ളത്. ഈ കൃഷ്ണപ്രേമം വിതരണം ചെയ്യുവാനായിട്ട് ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ്, ഭഗവാൻ തന്നെയാണ്, ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെയാണ് ചൈതന്യ മഹാപ്രഭു. നമ്മളെ പോലുള്ള പതിത ആത്മാക്കളെ ഈ ഭൗതിക ലോകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് നമുക്ക് ആ നാമമന്ത്രം പ്രേമഭക്തി നമുക്ക് തന്നിരിക്കുന്നു. അപ്പൊ ആ നാമമാണ് ഗുരു നമുക്ക് തുണ ചെയ്തു തരുന്നത്. ഗുരുനാഥൻ തുണ ചെയ്യുക സന്തതം, തിരുനാമങ്ങൾ നാവിന്മേൽ എപ്പോഴും പിരിയാതെ ഇരിക്കണം നമ്മുടെ നരജന്മം സഫലമായി ഇടുവാൻ. അപ്പൊ ആ ഗുരു തരുന്ന തുണ എന്ന് പറയുന്നത് ആ ഗുരുവിന്റെ കൃപയാണ്. ഗുരു തരുന്ന ആ നാമമാണ് നമുക്ക് തുണയായിട്ടുള്ളത്. അങ്ങനെ പിരിയാതെ ആ നാമം നമ്മുടെ നാവിൻ തുമ്പിൽ എപ്പോഴും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ഭൗതിക കൽമഷങ്ങളിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുള്ളൂ. അപ്പൊ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് നമ്മൾ ആ നാമം നിരന്തരം ജപിക്കുമ്പോൾ നമ്മൾ ക്രമേണ ആ മുജ്ജന്മ പാപങ്ങളിൽ നിന്നും ഭൗതിക മാലിന്യങ്ങളിൽ നിന്നും എല്ലാം നമ്മൾ രക്ഷപ്പെടുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ശിക്ഷാഷ്ടകത്തിലെ ആദ്യത്തെ ശ്ലോകത്തില് ചേതോദർപ്പണ മാർജനം ഭവമഹാദാവാഗ്നി നിർവാപനം, അതായത് ഈ എല്ലാവിധ ഭൗതിക ആസക്തികളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്താൻ ശ്രീകൃഷ്ണ സങ്കീർത്തനം കൊണ്ട്, ശ്രീകൃഷ്ണ ഭഗവാന്റെ നാമം കൊണ്ട് മാത്രമേ സാധ്യമാകുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെയുള്ള ഭഗവാന്റെ ആ നാമം നമ്മൾ നിരന്തരം ശ്രദ്ധയോടുകൂടി ജപിക്കുമ്പോൾ മാത്രമേ നമുക്ക് ആ കാമക്രോധാദികളിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടുന്നുള്ളൂ. അപ്പം ശ്രദ്ധയോട് കൂടിയിട്ട് ഭഗവാന്റെ ആ നാമം ഉരുവിടണം. അങ്ങനെ അത്രയും ശക്തിയുള്ള ആ നാമം ജപിക്കുവാനായിട്ട് യാതൊരുവിധ നിഷ്കർഷയും ഇല്ല, നിയമങ്ങളോ ഒന്നുമില്ല. അപ്പൊ ശിക്ഷാഷ്ടകത്തിലെ ചൈതന്യ മഹാപ്രഭു പറയുന്നു, നാംനാമകാരി ബഹുധ നിജ സർവശക്തി തത്രാർവിധ നിയമിത സ്മരണേന കാല എന്ന്. എവിടെ വെച്ചും എപ്പോൾ വേണമെങ്കിലും ഏത് സാഹചര്യത്തിലും ആർക്ക് വേണമെങ്കിലും ഭഗവാന്റെ ഹരേകൃഷ്ണ ജപിക്കാവുന്നതാണ്. ഹരിനാമ കീർത്തനത്തിലും പറയുന്നുണ്ട്, ഋതുവായ പെണ്ണിനും ഇരപ്പനും ദാഹകനും പതിതനും പാവകനും അഗ്നിയജനം ചെയ്ത ഭൂസുരനും ഹരിനാമം ഇത് ഒരു നാളും ആർക്കും അരുതാത്തതല്ലെന്ന്. ഹരിനാമം എല്ലാവർക്കും ജപിക്കാം. എത്ര മഹാപാപികൾക്കും എത്ര വലിയ ദ്രോഹികൾക്കും എത്ര വലിയ പാപി ആയിട്ടുള്ളവർക്കും ഭഗവാന്റെ നാമം ജപിക്കാം. ഏത് സമയത്തും ഏത് സാഹചര്യത്തിലും ജപിക്കാം. അപ്പൊ അങ്ങനെയുള്ള ആ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമ്മൾ നിരന്തരം ജപിച്ചുകൊണ്ട് ഈ വേണം നമ്മൾ ഈ നിരന്തരം ജപിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് ഭഗവാൻ ഈ കാമക്രോധത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. വീണ്ടും അങ്ങനെയുള്ള ആ നാമം ജപിച്ച് നമുക്ക് ആ നാമജപത്തിൽ നിന്ന് ക്രമേണ നിരന്തരം നമ്മൾ വളരെ ശ്രദ്ധയോടുകൂടി നമ്മൾ നാമം ജപിച്ചു കഴിയുമ്പോൾ നമ്മുടെ മനസ്സിൽ നമ്മൾ പോലും അറിയാതെ നമ്മുടെ സ്വഭാവത്തിൽ നല്ല നല്ല ക്വാളിറ്റികൾ വരുവാണ്. ശ്രദ്ധയോടുകൂടി നാമം ജപിക്കുമ്പം ചൈതന്യ മഹാപ്രഭു പറയുന്നു, സുനീചേന തരോരഭി സഹിഷ്ണുന. നമ്മളൊരു വൃക്ഷത്തെക്കാളും പുൽക്കൊടിയേക്കാളും നമ്മൾക്ക് എളിമയുണ്ടാകുന്നു, വിനയം ഉണ്ടാകുന്നു, ക്ഷമയുണ്ടാകുന്നു, സഹിഷ്ണുത നമ്മൾ പഠിക്കുന്നു. അങ്ങനെ ആ ശ്രദ്ധയുള്ള ക്വാളിറ്റി ഉണ്ടാകുന്നു. ഭക്തകുചേലൻ ഉയർന്ന ക്വാളിറ്റിയുള്ള ഒരു ഭക്തനാണ്. അദ്ദേഹം വളരെ ദരിദ്രനായിരുന്നു. പക്ഷെ അദ്ദേഹം ഭഗവാനെ കാണാൻ പോയപ്പോൾ ഒന്നും ഭഗവാനോട് ചോദിച്ചിട്ടില്ല. ഭഗവാന്റെ ഭക്തന്മാരോടുള്ള സംഘം മാത്രമേ അദ്ദേഹം മനസ്സിൽ എപ്പോഴും ആഗ്രഹിച്ചിരുന്നുള്ളൂ. അപ്പൊ ഭക്തന് അത്രയും ഉയർന്ന ഒരു ഭക്തനായിട്ട് നമ്മൾ വളർന്നു വരുന്നവരും നമ്മളിൽ അത്രയും ഉയർന്ന ക്വാളിറ്റി ഉണ്ടാകും. അപ്പൊ വൈഷ്ണവന്മാരെല്ലാവരെയും ഒരുപോലെ കാണുന്നു. അവരിലെ സ്നേഹം, ദയ, കരുണ, സഹജീവികളോട് കരുണയൊക്കെ ഒരു വൈഷ്ണവന് മാത്രമേ, ഒരു കൃഷ്ണഭക്തന് മാത്രമേ അത്തരം ഉയർന്ന ക്വാളിറ്റികൾ ഉണ്ടാവുകയുള്ളൂ. അപ്പം ഒരു വൈഷ്ണവ ഭക്തന് ഇത്തരം ഗുണങ്ങളെല്ലാം ഉണ്ടാകും. അവർക്ക് ഈ കൽമഷങ്ങളിൽ നിന്നെല്ലാം അവർക്ക് പൂർണ്ണമായിട്ടും രക്ഷപ്പെടാൻ സാധിക്കും. അവർക്ക് ഈ നിരന്തരമായിട്ടുള്ള നാമജപം കൊണ്ട് കാരുണ്യം, ദയ, സത്യസന്ധത, പരിശുദ്ധി എല്ലാം ക്രമേണ നമുക്ക് കൈവരുന്നു. സതതം കീർത്തിയന്തോമം യദന്ത്യസ്തേ ദൃഢവ്രത. ഭഗവാൻ പറയുന്നു, ഭഗവാനെ നിരന്തരം കീർത്തിക്കുന്നതിലൂടെ, നിരന്തരം ഭഗവാന്റെ നാമം ജപിക്കുന്നതിലൂടെ എല്ലാവിധ കാമത്തെ നശിപ്പിക്കുവാനും മനസ്സിനെ ഉയർന്ന ഭഗവാനിലേക്ക് നമുക്ക് ഉയർത്താനും, നമ്മുടെ മനസ്സിനെയാണ് നമ്മൾ ഉയർത്തേണ്ടത്. നമ്മുടെ ചിന്തകൾ, നമ്മുടെ മനസ്സിനെ ഉയർത്തെങ്കിലേ നമ്മുടെ ചിന്തയും പ്രവൃത്തിയും ഒക്കെ അതിലേക്ക് വരുള്ളൂ. അപ്പൊ നമ്മുടെ മനസ്സിനെ നാമജപം കൊണ്ട് നമുക്ക് മനസ്സിനെ ഭഗവാനിലേക്ക്, ആധ്യാത്മിക തലത്തിലേക്ക് നമുക്ക് എത്തിക്കാൻ ഈ നാമജപം ഒറ്റയൊന്നുകൊണ്ട് മാത്രമേ സാധിക്കുള്ളൂ. മറ്റൊരു തരത്തിലുള്ള ഒരു
കൃത്രിമ വഴികളിലൂടെ നമുക്ക് കാമക്രോധാദികളെ നിയന്ത്രിക്കാൻ സാധ്യമല്ല. നമ്മുടെ ആസക്തി മുഴുവനും ഭഗവാനിലായിരിക്കണം. ഭഗവാനെ അല്ലാതെ മറ്റു ഭൗതിക വിഷയങ്ങളിൽ ആസക്തി തോറും നമ്മൾ അധവദിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഭൗതിക വിഷയങ്ങളോടുള്ള ആസക്തിയിൽ നിന്ന് നമ്മുടെ മനസ്സിനെ ഭഗവാനിലേക്ക് ആസക്തി ഉണ്ടാക്കാനായിട്ടാണ് നമ്മൾ പരിശീലിക്കേണ്ടത്. അത് നിരന്തരം പരിശീലനം കൊണ്ട് മാത്രമേ നമുക്ക് നമ്മളെ ശുദ്ധീകരിച്ചെടുക്കാൻ പറ്റുള്ളൂ. ഭഗവാന്റെ നാമവും ഭഗവാനും അത്രയും പരിശുദ്ധനാണ്. അപ്പം നമ്മൾ അത്രയും ഭൗതിക മാലിന്യത്തിൽ പെട്ട് കിടക്കുന്നതുകൊണ്ട് അത്രയും പരിശുദ്ധനായിട്ടുള്ള ഭഗവാന്റെ രൂപം സ്മരിക്കുന്നതും ഭഗവാന്റെ തിരുനാമം ജപിക്കുന്നത് കൊണ്ട് നിരന്തരം നമ്മൾ നമ്മുടെ മനസ്സിനെ നിരന്തരം അതിലേക്ക് പരിശീലനം കൊടുക്കുന്നത് കൊണ്ട് നമ്മൾ ക്രമേണ നമ്മുടെ മനസ്സും ശരീരവും ചിന്തയും ഒക്കെ ശുദ്ധീകരിച്ചു വരുന്നു. അപ്പം അങ്ങനെയുള്ള ആ നാമമാണ് നമ്മൾ നിരന്തരമായിട്ട് നമ്മുടെ മനസ്സിനും നമ്മുടെ ശരീരത്തിനും ഒരു മരുന്നായിട്ട് കൊടുക്കേണ്ടത്. അപ്പൊ എല്ലാ ജീവാത്മാക്കളുടെ ഉള്ളിലും ശാശ്വതമായിട്ടുള്ള കൃഷ്ണ പ്രേമം കുടികൊള്ളുന്നുണ്ട്. അതുകൊണ്ടാണ് ഭഗവാൻ നമുക്ക് ആ നാമം ഈ ഭൗതിക ലോകത്ത് ആധ്യാത്മിക ലോകത്തുനിന്ന് ഈ ഹരേ കൃഷ്ണ മഹാമന്ത്രം നമുക്കായിട്ട് കൊണ്ടുതന്നത്. അത് ഭഗവാന്റെ കാരുണ്യമാണത്. എത്ര ക്രൂരന്മാരായിട്ടുള്ളവരും കൂടി ഭഗവാന്റെ നാമം ജപിക്കുകയാണെങ്കിൽ, എത്ര അധപതിച്ചു പോയിട്ടുള്ളവർക്കും കൂടി ആ നാമജപം ഒന്നുകൊണ്ട് മാത്രം നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് നിരന്തരമുള്ള ഈ ജനന മരണ ചക്രത്തിൽ നിന്ന്, ഈ സംസാര ലോകത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഭഗവാൻ അത്രയും കാരുണ്യം നമുക്ക് തരുന്നുണ്ട്. അപ്പോൾ ഓരോ ജീവാത്മാവിന്റെ ഉള്ളിൽ ശാശ്വതമായിട്ടുള്ള കൃഷ്ണപ്രേമമുണ്ട്. നമ്മൾ ജന്മാന്തരങ്ങളായിട്ട് കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് നമ്മൾ ഈ ഭൗതിക ലോകത്തിൽ ഇങ്ങനെ ചുറ്റിത്തിരിയുന്നത് കൊണ്ട് ഭൗതിക വിഷയങ്ങളാണ് നമ്മുടെ ഹൃദയവും മനസ്സും ബുദ്ധിയും നിറയെ. അതുകൊണ്ട് തന്നെ നമുക്ക് ആ കൃഷ്ണപ്രേമം നമ്മുടെ ഉള്ളിൽ എവിടെയോ മറിഞ്ഞു കിടക്കണം. നമുക്കത് കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പൊ ആ കണ്ടെത്താൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു ഭക്തൻ വരണം, ഒരു വൈഷ്ണവ ഭക്തൻ, ഒരു കൃഷ്ണഭക്തൻ വരണം നമുക്ക്. ആ കൃഷ്ണഭക്തന്റെ കാരുണ്യം, കൃപ, തുണ ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ കൽമഷങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു ബോധം നമ്മൾക്ക് വരാത്തത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മൾ അത്രയും ഭൗതിക മാലിന്യത്തിൽ പെട്ട് കിടക്കുന്നു. അപ്പൊ ഒരു ഭക്തന്റെ കാരുണ്യത്തോടു കൂടി നമുക്ക് ഈ ഒരു അറിവ്, ഈ ഒരു വലിയൊരു ആധ്യാത്മിക ജ്ഞാനം നമുക്ക് കിട്ടും. നമുക്ക് ആത്മാവിനെ കുറിച്ച് മനസ്സിലാക്കാൻ പറ്റുന്നു. ശരീരത്തിന്റെ ഈ ഒരു നിസാരമായിട്ടുള്ള ഇതിനെക്കുറിച്ച് നിസാരതയെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു. അപ്പം അതിനാൽ നമ്മൾ ഭഗവാന്റെ ഗോലോക വൃന്ദാവനത്തിലുള്ള ആധ്യാത്മിക മന്ത്രമായിട്ടുള്ള ഈ മഹാമന്ത്രം ഓരോ ജീവാത്മാവിന്റെ ജന്മാന്തരങ്ങളായിട്ടുള്ള പാപത്തെ നശിപ്പിച്ച്, ഹൃദയ മാലിന്യങ്ങളെ നശിപ്പിച്ച് നമ്മളെ പൂർണ്ണമായിട്ടും പരിശുദ്ധീകരിക്കാൻ തക്ക അത്രയും ശുഭകരവും മംഗളകരവുമാണ് ശ്രീകൃഷ്ണ നാമം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെയുള്ള ഈ ശ്രീകൃഷ്ണ നാമ മന്ത്രമാണ് 6 കൽമഷങ്ങളായിട്ടുള്ള കാമ, ക്രോധ, ലോഭ, മോഹ, മത മത്സരങ്ങളെയൊക്കെ നിഷ്പ്രയാസം മുഴുവനായിട്ടും പൂർണ്ണമായിട്ടും നശിപ്പിക്കാൻ തക്ക പ്രാപ്തിയുള്ള ആ കൃഷ്ണ മന്ത്രത്തെ നമ്മൾ നിരന്തരം ഉപാസിച്ചുകൊണ്ടിരിക്കണം. അതിനാൽ നമ്മൾ ഏതൊരു പ്രതിസന്ധി ഘട്ടത്തിലും നമ്മൾ തളരാതെ, നമ്മൾ വഴി തെറ്റാതെ, നമ്മൾ ഈ ഭൗതിക ലോകത്തുള്ള പല നമ്മളെ മനസ്സിനെ പ്രലോഭനത്തിൽ പെടുത്താൻ പറ്റുന്ന പല കാര്യങ്ങളും അത് മാത്രമേ ഉള്ളൂ ഇവിടെ. നമുക്ക് ചിന്തിക്കാൻ പറ്റില്ല. നമ്മൾക്ക് തന്നെ ചിലപ്പോൾ നമ്മളെ കൺട്രോൾ ചെയ്യാൻ പറ്റില്ല. നമ്മൾ ഇതൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് തന്നെ നമ്മളുടെ കൺട്രോൾ, മനസ്സ് പിടിവിട്ടു പോകും. എന്നാൽ പോലും നമ്മൾ അതിലൊന്നും തളരാതെ, പ്രലോഭനങ്ങളിൽ പെടാതെ, ഈ മായിക ലോകത്തിന്റെ പ്രഭാവലയത്തിൽ കിണിയിൽ പെട്ടുപോവാതെ, നമ്മൾ ഭഗവാനെ ശരണാഗതി പ്രാപിച്ച് ഏത് പ്രതിസന്ധിയിലും തളരാതെ ആ ഭഗവാന്റെ തിരുനാമം ജപിക്കുക. ഈ 6 കൽമഷങ്ങൾ എന്ന് പറയുന്നത് ശരിക്കും നമ്മുടെ മനസ്സിനെ ബാധിക്കുന്ന വലിയൊരു മഹാരോഗം തന്നെയാണത്. ഭഗവാൻ പറയുന്നുണ്ടല്ലോ 3-ാമത്തെ അധ്യായത്തിൽ, അത് ഈ ലോകത്തിനെ തന്നെ നശിപ്പിക്കാൻ പോകുന്ന വലിയൊരു വിനാശകാരിയായിട്ടുള്ളൊരു ഇതാണ് കാമവും ക്രോധവും എന്ന് പറയുന്നത്. അപ്പൊ ആ മഹാരോഗത്തിനെ നശിപ്പിക്കാൻ പോകുന്ന ഒരു കറയറ്റ മംഗളകാരിയായ ശുഭകാരിയായിട്ടുള്ള ഒരു ദിവ്യ ഔഷധമാണ് ഹരേ കൃഷ്ണ മഹാമന്ത്രം എന്ന് പറയുന്നത്. അപ്പൊ ആ ഹരേ കൃഷ്ണ മഹാമന്ത്രവും ഭഗവാനിലുള്ള ഭക്തിയും ഭഗവാനെ പൂർണ്ണമായിട്ടും ശരണാഗതി പ്രാപിക്കുന്നതിലൂടെ മാത്രമേ നമുക്ക് കാമക്രോധ ലോഭ മോഹ മത മാത്സര്യങ്ങളാകുന്ന 6 കൽമഷങ്ങളിൽ നിന്നും നമുക്ക് പൂർണ്ണമായിട്ടും നമുക്ക് രക്ഷ നേടാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ഇതാണ് ഈ വിഷയത്തെ കുറിച്ച് എനിക്ക് ഈ ഒരു പറയാനായിട്ടുള്ളത്. ഹരേ കൃഷ്ണ മാതാജി.